हरे कृष्णा। हरे नमस्कार कृष्णा। माताजी। हरे कृष्ण. हरे कृष्ണ. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സോപതാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എന്ന് ആരെ കാണാനില്ലല്ലോ. ഹരേ കൃഷ്ണ. പ്രഭു 2 പ്രഭുക്കന്മാരെ മാത്രമേ കാണുന്നുള്ളൂ. ഉണ്ട്, ഞങ്ങളിവിടെ ഉണ്ട്. എല്ലാവരും ഹരേ കൃഷ്ണ. റെഡി ആയിട്ടില്ല, രാവിലെ തന്നെ തയ്യാറാവുന്നുള്ളൂ. ലേറ്റ് ആയോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് താമസിച്ചായി. ഒന്നാമത് സൺഡേ അല്ലേ. സൺഡേ ആകുമ്പോ हरे कृष्णा। ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മളിന്ന് അധ്യായം 7 അല്ലെ. ആദ്യത്തെ 6 അധ്യായം നമ്മളെ കഴിഞ്ഞു. എന്തായിരുന്നത്? ഏത് ഭാഗമായിരുന്നു ആദ്യത്തെ 6 അധ്യായം? ധ്യാനയോഗം. ആദ്യത്തെ 6 അധ്യായം കർമ്മയോഗം അല്ലെ. ആദ്യത്തെ 6 അധ്യായം കർമ്മയോഗം നമ്മൾ കണ്ടു. ഇനി അടുത്ത 6 അധ്യായം ഏത് യോഗാണ്? ഭക്തിയോഗം അല്ലെ. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഭക്തിയോഗം. അതാണ് അത് സെന്ററിൽ കൊണ്ടുവച്ചിരിക്കുന്നത്. നമ്മൾ ആ സാൻഡ്വിച്ച് പോലെ, സാൻഡ്വിച്ച് ബ്രെഡിന്റെ 2 സൈഡിലും കഴിഞ്ഞിട്ട് സാൻഡ്വിച്ചിന്റെ മെയിൻ ആയിട്ടുള്ള ഭാഗം വെക്കുന്നത് സെന്ററിലാണ് അല്ലെ. അതേപോലെ തന്നെയാണ് കർമ്മയോഗത്തിന്റെ ജ്ഞാനയോഗത്തിന്റെയും സെന്ററിലാണ് എന്ത് വെച്ചിരിക്കുന്നത്? ഭക്തിയോഗം വെച്ചിരിക്കുന്നത്. അത് ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഭാഗമാണ്. അപ്പൊ ഈ 6 അധ്യായം ഭക്തിയോഗം, ഭക്തിയെ കുറിച്ച് പറയുന്നതാണ്. ഭഗവാന്റെ ഭക്തിയെ കുറിച്ചൊക്കെയാണ് ഈ അധ്യായത്തിൽ. എങ്ങനെയാണ് നമ്മൾ ഭക്തി ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് ഈ അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് രണ്ടാമത്തെ ഭാഗം. 3 ഭാഗങ്ങളാണ് അല്ലെ. ഒന്നാമത്തത് കർമ്മയോഗം, രണ്ടാമത്തത് ഭക്തിയോഗം, മൂന്നാമത്തത് ജ്ഞാനയോഗം അല്ലെ. അപ്പൊ അതില് ഭക്തിയോഗമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും ശ്രേഷ്ഠമായത് ഭക്തിയോഗമാണ്. കാരണം ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് ആരെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ? ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ. ഇവിടെ വേറെ യാതൊന്നും നടക്കൂല. നമുക്ക് എന്തുണ്ടാവണം? കമന്റേഷൻ ഒന്നുമില്ല ഭഗവാന്റെ അടുത്ത്. ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാൻ അറിയാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഭക്തിയോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. ഭക്തിയോഗം നമ്മൾ ഇന്നലെ കണ്ടു. സ്റ്റെപ്പ് കയറി പോണതും എന്തില് പോണതും ഇതിലെ പോണ ലിഫ്റ്റില് പോണ പോലെയാണ്. കാരണം ഭക്തിയോഗം എന്ന് പറഞ്ഞ നേരെ എൻട്രി ആണ് ഭഗവാന്റെ അടുത്തേക്ക്. ആ ഭക്തിയിലൂടെ, ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് ഭക്തി പ്രാക്ടീസ് ചെയ്താൽ നേരെ പോകാനായിട്ട് സാധിക്കും. ബാക്കി എന്ത് ചെയ്താലും നമുക്ക് എന്താണ്, നമ്മൾ വളഞ്ഞും തിരിഞ്ഞും മറിഞ്ഞൊക്കെ പോയി വരുമ്പോ കുറെ സമയം എടുക്കും. അപ്പൊ ഭക്തിയോഗമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും ഭഗവാനെ അറിയാനായിട്ടുള്ള, ഭഗവാനിലേക്ക് അടുക്കാനായിട്ട് ഇതിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ.
അപ്പൊ ഇനി കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ അതും കൂടി നോക്കിയിട്ട് 6-ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്തിനെ കുറിച്ചാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ജ്ഞാനയോഗം. ധ്യാനയോഗമായിരുന്നു അല്ലെ? ധ്യാനയോഗത്തില് നമ്മള് യോഗികളെ കുറിച്ച് പറഞ്ഞു അല്ലെ? യോഗികളെ കുറിച്ച് പറഞ്ഞു. അതിലെന്താ പറഞ്ഞത് ഇന്നലെ? അഷ്ടാംഗ യോഗയുടെ 8 പടികൾ പറഞ്ഞു. പടികൾ പറഞ്ഞു, അഷ്ടാംഗ യോഗയെ കുറിച്ച് പറഞ്ഞു. പക്ഷെ എന്നിട്ട് ഭഗവാൻ ആ അധ്യായത്തിൽ തന്നെ പറഞ്ഞത് കലിയുഗത്തിൽ ചെയ്യാൻ പ്രയാസാണ്, നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഭക്തിയുടെ പ്രവൃത്തിയാണ് ചെയ്യേണ്ടത് അല്ലെ? നാമസങ്കീർത്തനം, അതായത് ഭക്തി ഭഗവാനായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കർമ്മ, അതൊക്കെയാണ് നമ്മൾ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ തന്നെയാണ് ചെയ്യേണ്ടത്. ഇത് ചെയ്യാനായിട്ട് കലിയുഗത്തിൽ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അതിൽ മെയിൻ ആയിട്ട് എന്തിനുദ്ദേശിച്ചാണ് ഇതൊക്കെ പറയുണ്ടായിരുന്നത്? നമ്മളെ മനസ്സ് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അല്ലെ? മനസ്സിനെ നിയന്ത്രിക്കണം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് മുഴുവൻ അതാണ്. അങ്ങനെ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് നമ്മ ഒരു പേര് പഠിച്ചിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? സ്ഥിതപ്രജ്ഞൻ. മറന്നോ? സ്ഥിതപ്രജ്ഞ എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ അങ്ങനെ വ്യക്തിയെ? അപ്പൊ നമ്മൾ പറഞ്ഞു, അപ്പൊ ഇത് മനസ്സ് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്താ പറഞ്ഞത്? മനസ്സിനെ നിയന്ത്രിക്കണം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇതൊക്കെ കൃഷ്ണാവബോധത്തിലേക്ക് കൺവേർട്ട് ചെയ്യണം. അതിലേക്ക് ഡൈവേർട്ട് ചെയ്താലാണ് നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഇത് കേട്ടപ്പോ അർജുനൻ പറഞ്ഞത് മനസ്സ് നിയന്ത്രിക്കാൻ വിചാരിക്കുന്ന പോലെല്ല, പാടാണെന്ന് പറഞ്ഞു അർജുനൻ. അപ്പൊ ഭഗവാൻ എന്താ ഉത്തരം കൊടുത്തത്? അഭ്യാസേനത്തു കൗന്ദേയ അല്ലെ? അഭ്യാസത്തിലൂടെ നമ്മള് പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കത് മാറ്റാൻ, യുക്തമായ പരിശീലനത്തിലൂടെ നമുക്കത് സാധിക്കുമെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ഭഗവാൻ, മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ യോഗിയാവാൻ സാധിക്കില്ല, വേറെ എന്തും കൂടി വേണമെന്ന് പറഞ്ഞു. ഭക്ഷണവും നിയന്ത്രിക്കണം, ഉറക്കവും നിയന്ത്രിക്കണം അല്ലെ? എല്ലാതും ആവശ്യത്തിന് മിതമായ രീതിയിൽ ഒക്കെ ചെയ്യണം. അല്ലാതെ നമ്മളൊന്നും എക്സ്ട്രീം ആവാനും പാടില്ല, താഴെ ആവാനും പാടില്ല, രണ്ടും പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു? നമ്മള് നിയന്ത്രിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ എന്തും യോഗി ആവാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ യോഗി ആവാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. ഭക്ഷണവും നിയന്ത്രിക്കണം, ഉറക്കവും നിയന്ത്രിക്കണം, മനസ്സിന് മാത്രം പോരാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ പറഞ്ഞു, യോഗികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ യോഗി ആരാണെന്ന് പറഞ്ഞു 47-ാമത്തെ ശ്ലോകത്തില് പറഞ്ഞു. പിന്നെ അതിനിടയിൽ വേറൊരു കാര്യം കൂടി ഭഗവാൻ പറഞ്ഞു. എന്താണ്? അർജുനൻ സംശയം ചോദിച്ചു അല്ലെ? ഇതൊക്കെ നമ്മൾ ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പോ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാന്ന്? അങ്ങനെ ഒരു കാര്യം കൂടി ചോദിച്ചു. നമ്മളെ സംശയം തന്നെ. ഇതിപ്പോ നമ്മളിപ്പോ ചെയ്യാൻ തുടങ്ങി, നമ്മൾ കുറച്ചു ദിവസം ചെയ്തു, അത് കഴിഞ്ഞപ്പോ നമ്മുടെ സാഹചര്യം കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് സമയക്കുറവ് എന്തെങ്കിലും കാരണം കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിച്ചില്ല. അപ്പൊ ഭഗവാൻ അതിന് ഉത്തരം കൊടുത്തെന്താണ്? ഒരു പ്രാവശ്യം ചെയ്താൽ, നമ്മൾ 2-ാമത്തെ അധ്യായത്തിൽ പഠിച്ചിരുന്നു, നേഹാഭിക്രമിനാശോസ്തി പ്രത്യവായോന വിദ്യതേ സ്വൽപ്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോപയാത്. അതായത് ചെറിയതായിട്ട് ചെയ്താൽ പോലും അതിനെന്തുണ്ട്? അതിന്റെ ഫലം കിട്ടുന്നു പറഞ്ഞു അല്ലെ? സ്വൽപ്പം അഭ്യസ്യ ധർമ്മസ്യ, ചെറിയതായിട്ട് കുറച്ച് നമ്മൾ ചെയ്താൽ പോലും നമ്മളെ മഹാഭയങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് നമ്മൾ കണ്ടു. അപ്പൊ നമ്മള് ഒരു നാമം ജപിച്ചാൽ, ഭഗവാന്റെ നാമം ഒരു പ്രാവശ്യം ചെയ്താൽ പോലും അതിന്റെ ഫലം നമുക്ക് പുണ്യഫലമായിട്ട് നമുക്ക് അനുഭവിക്കാനുണ്ടാവും. അപ്പൊ എത്ര നമ്മൾ 10 പ്രാവശ്യം ചെയ്യുള്ളെങ്കിൽ ആ 10 പ്രാവശ്യം നമ്മൾ അനുഭവിക്കും, ആ പുണ്യഫലമായിട്ട് അനുഭവിക്കും. ഭഗവാൻ അതാ പറഞ്ഞു. അതിനുശേഷം പിന്നെ എന്ത് ചെയ്യും? നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്ന് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ ജന്മം എടുക്കുമ്പോ എങ്ങനെയായിരിക്കും ജനിക്കുക? ശ്രേഷ്ഠരായ കുടുംബങ്ങളിലായിരിക്കും നമ്മൾ ജനിക്കുക അല്ലെ? നമ്മൾ കണ്ടു എന്നല്ല അതൊക്കെ. അപ്പൊ ഭക്തി പ്രാക്ടീസ് ചെയ്യേണ്ട രീതിയിലുള്ള ആ ഒരു സാഹചര്യത്തിനനുസരിച്ചായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ധനാഠ്യന്മാരുടെ കുടുംബങ്ങളില്, ധർമ്മബോധമുള്ളവരുടെ കുടുംബങ്ങളിലൊക്കെ ആയിരിക്കും നമ്മൾ ജന്മം എടുക്കുക. കാരണം നമ്മൾ ആ ചെയ്ത, അതായത് നമുക്ക് ഒരിക്കലും അത് നാശപ്പെടുന്നില്ല, നഷ്ടപ്പെട്ടു പോകുന്നില്ല. നമ്മള് ഭക്തി എന്ന് പറഞ്ഞൊരു കാര്യം അല്ലെങ്കിൽ ആത്മീയമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിന്റെ ഗുണം എന്താണ്? ഈ ഒരു ജന്മത്തിൽ നമ്മൾ ചെയ്തത് നമ്മൾ ഈ ജന്മം കഴിഞ്ഞു കഴിഞ്ഞാലും അത് നശിക്കുന്നില്ല. നമ്മള് അല്ലാത്ത സർട്ടിഫിക്കറ്റ്, ഡിഗ്രി പഠിച്ചു കഴിഞ്ഞാലും നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഒരു കാര്യമില്ല പിന്നെ അല്ലെ? പക്ഷെ ഭക്തി അങ്ങനെയല്ല. കാരണം അത് നമ്മളെ ശരീരം കൊണ്ട് ചെയ്യുന്നതാണ്. അതൊക്കെ ഭക്തി നമ്മൾ എങ്ങനെയാ ചെയ്യുന്നത്? ആത്മാവ് കൊണ്ടാണ് ചെയ്യുന്നത്. ആത്മാവിന് നാശമില്ലാത്തതുപോലെ തന്നെ അതിനും നാശമില്ല. അപ്പോ നമ്മളിപ്പോ എന്താണ് പറഞ്ഞത്? നമ്മളിപ്പോ നാമം ജപിക്കുകയാണ്. എന്നും ഇത്രയും നാമം ജപിച്ചു കഴിഞ്ഞാല് നമ്മൾ നാമം ജപിച്ച് നമ്മളിപ്പോ മരിച്ചു, അല്ലെങ്കിൽ നമ്മൾ നഷ്ടപ്പെട്ടു, നമ്മളെ ശരീരം നഷ്ടപ്പെട്ടു. പക്ഷെ അടുത്ത ജന്മമായ ആത്മാവ് ഒരു ശരീരം സ്വീകരിക്കുമ്പോ നമ്മൾ 10 വരെ ചെയ്തെങ്കിൽ 11-ാമത്തെ തൊട്ടാണ് അടുത്ത ജന്മത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അങ്ങനെയായിരിക്കും തുടങ്ങുന്നത്. നമ്മൾ കണ്ടിട്ടില്ലേ ചില ചെറിയ കുട്ടികള് ഭഗവത്ഗീത ഭാഗവതത്തിലെ ശ്ലോകമൊക്കെ എത്ര സൂപ്പറായിട്ട് ചൊല്ലാൻ പറ്റുന്നത്. കാരണം അവർ കഴിഞ്ഞ ജന്മത്തിൽ അത് ബൈഹാർട്ട് പഠിച്ചു വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഇപ്പൊ അവർക്കത് വേഗം മനസ്സിലാകും. നമ്മളത് പഠിക്കാത്തത് കൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷെ അടുത്ത ജന്മം നമുക്ക് തിരിച്ചായിരിക്കും. എന്താ ഗുണം ഉണ്ടാവണത്? നമ്മളെ സംബന്ധിച്ച് നമുക്ക് എന്താ ഗുണം ഉണ്ടാവുക? നമ്മള് സാധാരണ നമ്മള് ഫസ്റ്റത്തെ അധ്യായത്തില് നമ്മളൊരു ബ്രാഹ്മണന്റെ കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ട് തോന്നുന്നു പറഞ്ഞു. അതായത് എന്താണ് പറയാ, ആ ബ്രാഹ്മണന്റെ ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു വ്യക്തി, മനുഷ്യനായിരുന്നു, ബ്രാഹ്മണനായിരുന്നു ആ വ്യക്തി. എന്നിട്ട് പോലും ചെയ്ത പ്രവൃത്തിയുടെ ഫലമായിട്ട് അടുത്ത ജന്മം കാളയായിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വന്നു, അല്ലെ? പക്ഷെ ഇപ്പൊ നമ്മള് ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മള് ഭക്തിയുത സേവനമൊക്കെ ചെയ്തു പോകുകയാണെങ്കിൽ, നമ്മൾ വീണ്ടും ഒരു ജന്മം എടുക്കുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ എന്തായിട്ട് തന്നെ ജനിക്കും? മനുഷ്യനായിട്ട് തന്നെ ജനിക്കും. അപ്പോ ഇതിനേക്കാളും ഉയർന്ന കുലത്തിൽ അല്ലെങ്കിൽ ഇത്തിരി കൂടി ശ്രേഷ്ഠതയോട് കൂടി നമുക്ക് ജനിക്കാനായിട്ട് സാധിക്കും. അല്ലാതെ നമ്മൾ എങ്ങോട്ട് പോകില്ല, താഴ്ന്നു പോകില്ല നമ്മൾ ഒരിക്കലും. അപ്പൊ നമ്മളപ്പോ എത്രയും നമുക്ക് ഒരു പ്രോബ്ലം ഇല്ലാത്തൊരു കാര്യമുണ്ട്. നമുക്ക് വീട്ടിലിരുന്നപ്പോ നാമം ജപിക്കുന്നത് കൊണ്ടോ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത് കൊണ്ടോ നമുക്ക് അതുകൊണ്ട് ഒന്നും നഷ്ടപ്പെടുന്നില്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഒരു മണിക്കൂർ, അരമണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ എത്ര സമയം നമുക്ക് കിട്ടുന്നതോ നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗുണാണ്. കാരണം ഈ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മമാണ് അല്ലെങ്കിൽ പ്രവൃത്തികളാണ് അടുത്ത ജന്മത്തിലെ നമ്മളെ ശരീരത്തെ തീരുമാനിക്കുന്നത്. നമ്മൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതിനനുസരിച്ചാണ് അടുത്ത ജന്മത്തിലെ നമ്മളെ ശരീരത്തെ തീരുമാനിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് പറ്റാവുന്ന പരമാവധി നമ്മൾ എന്ത് ചെയ്യാ? നമുക്ക് ഏറ്റവും ചെയ്യാൻ എളുപ്പത്തിൽ സാധിക്കുന്നത് നാമജപമാണ്. ഒന്നും വേണ്ട, ഒരു മാല മേടിക്കാന്ന് മാത്രമേ ഉള്ളൂ. കിട്ടുന്ന സമയത്ത് മുഴുവനും നമുക്ക് നാമം ജപിക്കാം. പിന്നെ പുറത്തേക്ക് പോകുന്നവരാണെങ്കിൽ നമുക്കൊരു കിക്കർ മേടിക്കാൻ കിട്ടും, ഒരു വിരലുമേൽ ഇടുന്ന ഒരു മോതിരം പോലത്തെ സംഭവം. അത് മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതുമേൽ ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക, പ്രസ് ചെയ്ത് അതായത് ഇപ്പൊ ജോലിക്കൊക്കെ പോകുന്നവരാണ്, നമുക്ക് ബസ്സിലൊക്കെ ഇരുന്ന് ജപിക്കണം, അങ്ങനെയൊക്കെ മാലയൊക്കെ കൊണ്ടുപോകുമ്പോൾ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് അത് വെച്ചിട്ട്, അതായത് ഏത് സമയത്തും ഭഗവാന്റെ നാമം ജപിക്കാം. അല്ലാത്ത സമയത്ത് നമുക്ക് മാലയമേൽ ജപിക്കാം, ഏറ്റവും ബെസ്റ്റ് മാലയാണ്. പക്ഷെ മാക്സിമം നമുക്ക് ആ ടൈം യൂട്ടിലൈസ് ചെയ്യണമെങ്കിൽ, ഇപ്പൊ ബസ്സിൽ പോകാണ്, നമ്മൾ പുറത്ത് യാത്ര പോകാണ്, നമ്മൾ വെറുതെ ഇരിക്കുകയാണ്, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഈ കിക്കർ കയ്യിലുണ്ടെങ്കിൽ ഇത് ഇപ്പൊ വിരലുമേൽ ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാല് നമുക്ക് ഇങ്ങനെ ഭഗവാന്റെ നാമം മനസ്സിലായാലും ജപിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ എപ്പോഴും എന്താണ്? ഭഗവാനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അർജുനനോട് ഭഗവാൻ പറഞ്ഞ പോലെ നമ്മളത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. ഏത് സമയത്തും ഭഗവാനെ കുറിച്ച് സ്മരിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് ഇങ്ങനെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. കാരണം നമുക്ക് ശീലമില്ലാത്ത കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതിന് നമുക്ക് കുറച്ച് പ്രാക്ടീസ് ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? അങ്ങനെ നാമം ഇപ്പൊ ജോലി ചെയ്യുന്ന സമയത്ത് നാമം ജപിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ കീർത്തനങ്ങളോ ഭഗവാനെ കുറിച്ചുള്ള ക്ലാസ്സുകളോ ഒക്കെ ഇട്ടുകൊണ്ട് നമുക്കത് മൊബൈലിൽ ഓൺ ആക്കി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ജോലി ചെയ്യാം. അപ്പൊ നമ്മളെ ജോലി നടക്കും, കുറെ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ കേൾക്കും. അതല്ലെങ്കിൽ നമ്മൾ ഒന്നും ചിന്തിക്കാതെ ഇരിക്കില്ല ഒരിക്കലും. നമ്മൾ എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിട്ട് എപ്പോഴും നിൽക്കുക. അപ്പൊ അത് ഭഗവാനെ കുറിച്ചാവുമ്പോ അത്രയും നല്ലത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. 7 ജ്ഞാന വിജ്ഞാന യോഗം. അധ്യായം 7 എന്താണ്? ജ്ഞാന വിജ്ഞാന യോഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇവിടെ ഇതിൽ കെടുക്കുന്നത് ആരാണ്? ഹരേ കൃഷ്ണ. ഈ പിക്ചർ കാണുന്നത് അല്ല, ചൈതന്യ മഹാപ്രഭു ആണത്. ഇങ്ങനെ കിടക്കുന്നത് ഭഗവാനല്ലേ? ഭഗവാൻ വിഷ്ണുമൂർത്തി രൂപം അല്ലെ ഭഗവാന്റെ? അല്ലേ? ഏത് വിഷ്ണുമൂർത്തി? ഇതിന് നോക്കിയ താമരയുണ്ടോ? നമ്മൾ കണ്ടിട്ടുള്ള ഭഗവാന്റെ വിഷ്ണുമൂർത്തി എങ്ങനെയാണ്? നാഭിയിൽ നിന്ന് താമര പോയിട്ടുള്ള ആരാണ്? ബ്രഹ്മാവിരിക്കുന്ന വിഷ്ണുമൂർത്തിയല്ലേ കണ്ടിട്ടുള്ളൂ? ഇങ്ങനത്തെ ഈ രൂപത്തിൽ കണ്ടിട്ടുണ്ടോ ഭഗവാനെ വിഷ്ണുമൂർത്തി? ഇല്ല. ഇത് വിഷ്ണുമൂർത്തി ഭഗവാന്റെ 3 അവതാരങ്ങള്, പുരുഷാവതാരങ്ങളുണ്ട് ഭഗവാന്. ആ പുരുഷാവതാരങ്ങളിൽ വരുന്നതാണ് വിഷ്ണുവായിട്ട് ആ ഭഗവാൻ അവതരിക്കുകയാണ്. അപ്പോ അത് ഒന്ന് കാരണോദകശായി വിഷ്ണു എന്ന് പറയും, ക്ഷീരോദകശായി വിഷ്ണു എന്ന് പറയും, പിന്നെ ഗർഭോദകശായി വിഷ്ണു എന്ന് പറയും. അതില് കാരണോദകശായി വിഷ്ണു ആണ് കിടക്കുന്നത്. എല്ലാത്തിനും കാരണമാകുന്ന വിഷ്ണു. ആ വിഷ്ണുവിന് എന്തില്ല? നാഭിയില് താമര വരുന്നില്ല. നമ്മൾ പഠിക്കും ഇപ്പൊ.
കണ്ടപ്പോ പറഞ്ഞത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമന പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യാസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തി പുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടു കൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. ഇത് പറയണത്, കുന്തി പുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടു കൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ എന്ന് പറയണം. ഇവിടെ എന്താ പറയണത്? കേൾക്കൂ, കേൾക്കൂ, തച്ഛൃണു. പഠിച്ചിട്ടുണ്ടോ? ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ടോ? ഇല്ല ഇല്ലല്ലേ? ഇല്ല. ഒരു സെക്കൻഡ്, ക്വസ്റ്റ്യൻ എടുത്ത് ഹരേ കൃഷ്ണ മാതാജി ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട്. ഞാൻ നോക്കിയില്ല. ഇന്നത്തെ ക്വസ്റ്റ്യനെ ഞാൻ നോക്കിയില്ല. നോക്കട്ടെ ജസ്റ്റ് ഒന്ന്. തത്സൃണു. ഓക്കെ. അപ്പൊ ഇന്നത്തെ എന്താണെന്ന് ഇതിൽ നമ്മൾ പറയണത്, മയ്യാസക്ത മനഃപാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യാസി തച്ഛൃണു. തച്ഛൃണു ഇവിടെ എന്താ പറയുന്നത്? തച്ഛൃണു, അതായത് എന്നിൽ നിന്ന് കേൾക്കൂ എന്നാണ് പറയുന്നത്. തച്ഛൃണു, എന്നിൽ നിന്ന് കേൾക്കൂ. കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടു കൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ എന്നാണ്. തത്സൃണു, എന്നിൽ നിന്ന് കേൾക്കൂ എന്നാ പറയുന്നത്. തത് സൃണു, ശ്രവിച്ചാലും, എന്നിൽ നിന്ന് ശ്രവിച്ചാലും എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ആരാ പറയണത്? അത് ഭഗവാൻ പറയാണ് അല്ലെ? അപ്പൊ ഭഗവാനാണ് ഇപ്പൊ പറഞ്ഞു കൊടുക്കണം, അർജുനന് പറഞ്ഞു കൊടുക്കാൻ പോണ. അപ്പൊ പറയുന്നത് തത് സൃണു, എന്നിൽ നിന്ന് കേൾക്കൂ. തത്, അതിനെ, സൃണു, ശ്രവിച്ചാലും. അപ്പൊ ശ്രവണത്തിന് അത്രയും പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ട്. ശ്രവണത്തിലൂടെ ഇപ്പൊ നമ്മള് പറയുന്ന, നമുക്ക് എന്തൊരു കാര്യം നമ്മൾ എന്താണ് ആദ്യം നമ്മൾ കേൾക്കും. കേൾക്കുമ്പോഴാണ് നമ്മളത് പതിയുന്നത് അല്ലെ? അപ്പൊ നമ്മള് ഇന്നലെ നമ്മൾ മനസ്സിനെ കുറിച്ച് പറഞ്ഞു, മനസ്സിനെ നിയന്ത്രിക്കണം. അപ്പൊ നമ്മള് ഒരു കാര്യം നമ്മൾ കേട്ട് കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഒരു കാര്യം കേൾക്കുന്നത് അതെങ്ങനെയാ നമുക്ക് മനസ്സിലാക്കുന്നത്? ഇന്ദ്രിയത്തിലൂടെയാണ് അല്ലെ? നമ്മുടെ ഇന്ദ്രിയങ്ങളാണ് എന്ത്, ഈ പുറത്ത് നടക്കുന്ന കാഴ്ചയും കേൾവിയും ഒക്കെ നമ്മൾ അറിയിക്കുന്നത് എങ്ങനെയാണ്? ഇന്ദ്രിയത്തിലൂടെയാണ് നമുക്കത് കിട്ടുന്നത് അല്ലെ? ഇന്ദ്രിയങ്ങളാണല്ലോ അത് കൊണ്ടുവരുന്നത്. നമുക്ക് ആ പുറത്ത് നടക്കുന്ന കാര്യങ്ങള് നമ്മളിലേക്ക് എത്തിക്കുന്നത് നമ്മുടെ ഈ ഇന്ദ്രിയങ്ങളാണ്. ആ ഇന്ദ്രിയങ്ങള് ആ കേട്ട കാര്യം അത് പതിയുന്നത് എവിടെയാണ്? അത് ഇരുന്നിട്ട് മനസ്സില്. അത് ബാക്കിയത് അത് നല്ലതാണോ പൊട്ടയാണോ എന്ന് നോക്കുന്നത്, അത് വിശകലനം ചെയ്യുന്നത് ആരാണത്? നമ്മുടെ മനസ്സാണ്. അത് കഴിഞ്ഞിട്ട് പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? അത് പ്രാവർത്തികമാക്കി കൊണ്ടുവരുന്നത്, അതിൽ വേണ്ടത് എടുക്കുന്നത് ബുദ്ധിയാണ് അത് എടുക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ ഇവിടെ പറയുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞു തച്ഛൃണു, അത് എന്നിൽ നിന്ന് കേൾക്കൂ. അപ്പൊ കേൾവിക്കാണ് ഇവിടെ. അപ്പൊ ആ കേൾക്കുമ്പോ നമുക്ക് എന്താണ്, നമ്മളെ മനസ്സിലും കൂടി അത് വരാണത് കേൾക്കുന്നത്. അപ്പൊ അതിന് അത്രയും പ്രാധാന്യം എന്തിനുണ്ട്? കേൾവിക്കുണ്ട്. അപ്പൊ നമ്മള് നവവിധ ഭക്തി, ശരിക്കും 9 ഭക്തിയുണ്ട്. ഭക്തിയുടെ 9 തലത്തിൽ നമുക്ക് ഭക്തി പറയാം. 9 തരത്തില് ഭക്തിയെ പറയാം. നവവിധ ഭക്തി. അതില് ഫസ്റ്റത്തെയാണ് ശ്രവണം, രണ്ടാമത്തതാണ് കീർത്തനം, മൂന്നാമത്തത് വിഷ്ണു സ്മരണം. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം. ഇപ്പൊ നാമം ജപിക്കാൻ പറയുന്നതിന്റെ മെയിൻ കാരണം, നാമജപത്തിലൂടെ ഈ 3 കാര്യങ്ങൾ ഒറ്റയടിക്ക് നടക്കും. നമ്മള് ശ്രവണം, കാരണം നമ്മൾ ചൊല്ലുന്നത് നമ്മൾ തന്നെ കേൾക്കും. ശ്രവണം, പിന്നെ കീർത്തനം, ഭഗവാന്റെ നാമം നമ്മൾ കീർത്തിക്കാണ്. നമ്മള് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് പറയുമ്പോ ഭഗവാനെ നമ്മൾ ഓർക്കുന്നുണ്ട്, ഭഗവാനെ കീർത്തിക്കുന്നുണ്ട്, ഭഗവാനെ കേൾക്കുന്നുണ്ട്. 3 കാര്യങ്ങൾ നമ്മൾ നടക്കുന്നുണ്ട്. അപ്പോ ഈ നവവിധ ഭക്തിയില് ഏറ്റവും നമ്മള് ഫസ്റ്റ് പറയുന്നത് ശ്രവണം, ഏറ്റവും പ്രധാനപ്പെട്ടതും ശ്രവണം. ശ്രവണത്തിലൂടെ മാത്രമാണ് നമുക്ക് എന്ത് പറ്റുന്നത്? നമ്മള് ഭക്തിയിലേക്ക് നമ്മൾ കയറി വരുന്നത്. കാരണം ശ്രവണം ചെയ്ത് നമുക്ക് ആഗ്രഹങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് കൂടുതൽ ഇഷ്ടം വന്നുകൊണ്ടിരിക്കും. അപ്പൊ നവവിധ ഭക്തി പറയുന്നത് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഇതാണ് നവവിധ ഭക്തി എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ടതാണ്, നമുക്ക് അറിയേണ്ടതാണിത്. ഏതാണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം. പാദസേവനം ചെയ്യുന്നത് ആരാണ്? ലക്ഷ്മി ദേവി അല്ലെ? ഭഗവാന്റെ പാദസേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത് ആരാണ്? ലക്ഷ്മി ദേവിയാണ് എപ്പോഴും ഭഗവാന്റെ പാദസേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. മനസ്സിലായോ നവവിധ ഭക്തി? ഇല്ല. ഇനി ഇത് പറഞ്ഞൂടെ, എന്നിൽ നിന്ന് കേൾക്കൂ എന്ന് പറയണം. കൂടെ ഹരേ കൃഷ്ണ മാതാജി ഒന്നുകൂടി പറയൂ അത് ഭക്തി. എഴുതുന്നുണ്ടോ? ആ. ഓക്കെ. അപ്പൊ ശ്രവണം, ശ്രവണം, കീർത്തനം, പാദസേവനം, സോറി വിഷ്ണു സ്മരണം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, അർച്ചനം, വന്ദനം, ദാസ്യം, വന്ദനം, ദാസ്യം, സഖ്യം, ഉം. ആത്മനിവേദനം. കേട്ടില്ല അതെന്താന്ന്. ഏതാ കേക്കത്ത്? ദാസ്യം. എന്താ പറഞ്ഞിരിക്കുന്നത്? വന്ദനം കഴിഞ്ഞ ദാസ്യം, ദാസ്യം, അതെന്താ ഉദ്ദേശിക്കുന്നത് ഒന്നുകൂടി വിശദീകരിച്ചു തരണം കേട്ടോ, ഈ ദാസ്യം എന്നുള്ളത്. പറയാം. ദാസ്യം, സഖ്യം, ആത്മനിവേദനം. സഹ്യം, സഖ്യം, സഖ്യം, കൂട്ടുകെട്ട്, സഖ്യം, കൂട്ടുകെട്ട്. ആത്മനിവേദനം. ഓ, എഴുതി. എല്ലാതും എഴുതി എല്ലാവരും? എഴുതി. ഞാനിതിന് ഓരോന്നിനും ഓരോ ഉദാഹരണം പറഞ്ഞത്, അപ്പൊ നിങ്ങൾക്ക് വേഗം മനസ്സിലാവും അത്. അതായത് ഫസ്റ്റത്തെ ശ്രവണം. ശ്രവണം എന്ന് വെച്ചാല് കേൾക്കുന്നത്. ഭഗവാനെ കുറിച്ച് ഒന്നും ചിന്തിക്കാതെ കേട്ടുകൊണ്ടിരുന്നത് ആരാണ്? അതായത് സ്വന്തമായത് നമ്മളെ പറ്റിയിട്ട് ഭക്ഷണം പോലും കഴിക്കാതെ, ഒന്നും കഴിക്കാതെ ഫുള്ള് ഭഗവാനെ മാത്രം ശ്രമിച്ചുകൊണ്ട് ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ടിരുന്ന ആരാണ്? നമ്മളെ പരീക്ഷിത്ത് മഹാരാജാവ് ഭാഗവതം ശ്രവിച്ചത് കേട്ടിട്ടുണ്ടോ? ഇല്ല. ആ കേട്ടിട്ടുണ്ട്. കേട്ടിട്ടുണ്ട്. അതായത് തക്ഷകന്റെ ശാപം, എന്താണ് പറയുന്നത്, സർപ്പം കൊത്തിയിട്ട് മരിക്കുന്നു അല്ലെ, മരിക്കുന്നു പറഞ്ഞപ്പോ ശാപം തട്ടിയപ്പോ കിട്ടിയപ്പോ 7 ദിവസം ഉള്ളു ആകെ. അപ്പൊ ഈ 7 ദിവസം കൊണ്ട് എന്താണ് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് അത്രയുമായൊരു ആകാംക്ഷയിൽ ഇരിക്കുകയായിരുന്നു. ഭക്ഷണവും ഇല്ല, വെള്ളവും കുടിക്കാതെ, ഒന്നും ചെയ്യാതെ. അതാണ് ശ്രവണം. ശ്രവണം എന്ന് പറഞ്ഞാല് പരീക്ഷിത്ത് മഹാരാജാവിനെ പോലെയാണ് ശ്രവിക്കേണ്ടത്. നമ്മള് ഭഗവാനെ കുറിച്ച് പറയുമ്പോ വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കുന്നില്ല. കീർത്തനം എന്ന് പറഞ്ഞാല് ശുകദേവ ഗോസ്വാമി പറഞ്ഞു കൊടുക്കാണ്, കീർത്തിച്ചു കൊടുക്കാണ്. ആർക്ക് ചെയ്തത്? പരീക്ഷിത്ത് മഹാരാജാവിന്. അതുപോലെ തന്നെ ആ ആഗ്രഹം കൊണ്ട് എന്തൊക്കെ അറിയാനുണ്ടോ അത്രയും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാണ് ശുകദേവ ഗോസ്വാമി. അത് കീർത്തനത്തിന് നമുക്ക് ഉദാഹരണം പറയാം ശുകദേവ ഗോസ്വാമിയെ. പിന്നെ സ്മരണം, എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കുന്നത് ആരാണ്? പ്രഹ്ലാദകുമാരൻ. പ്രഹ്ലാദകുമാരനെ അറിയില്ലേ? കേട്ടിട്ടുണ്ടോ? പ്രഹ്ലാദകുമാരൻ കേട്ടിട്ടുണ്ട്. മഹാരാജാവാണ് മരണത്തിന് നമുക്ക് ഉദാഹരണം. പിന്നെ പാദസേവനം നമ്മൾ പറഞ്ഞു, ലക്ഷ്മി ദേവി എപ്പോഴും ഭഗവാന്റെ പാദസേവനം ചെയ്തുകൊണ്ടിരിക്കണം. ലക്ഷ്മി സഹസ്ര സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ. ഇനി അർച്ചനം ചെയ്യുക, ഭഗവാനെ എപ്പോഴും പൂജിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണ്? പൃഥു മഹാരാജാവാണ്. എപ്പോഴും ഭഗവാനെ അർച്ചനം ചെയ്തുകൊണ്ടിരിക്കുന്നത് പൃഥു മഹാരാജാവ്. പിന്നെ വന്നിട്ട് അർച്ചനം, വന്ദനം, ഭഗവാൻ എപ്പോഴും വന്ദിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണ്? അക്രൂരൻ. ഭഗവാനെ വന്ദിക്കുന്നതിന് ഉദാഹരണം നമുക്ക് പറയണത് അക്രൂരൻ. പിന്നെ വന്നിട്ട് ദാസ്യം. ദാസ്യം, ഭഗവാൻ എപ്പോഴും ഭഗവാന്റെ ദാസനായിട്ട് എപ്പോഴും നിൽക്കുന്നത് ആരാണ്? ആരാണ്? ഹനുമാൻ. ഹനുമാനാണ് ഭഗവാന്റെ ദാസൻ. എപ്പോഴും ദാസന്റെ ദാസൻ. ഭഗവാൻ എപ്പോഴും ദാസന്റെ ഇതിലല്ല, എപ്പോഴും ഭഗവാൻ. ഹനുമാൻ എങ്ങനെയാണ് നിൽക്കുന്നത്? ഹനുമാൻ ഭഗവാന്റെ ഒരു ദാസനാണ് അല്ലെ. ആ ഒരു ഭാവം ഭഗവാന്റെ നിൽക്കുന്നത് എപ്പോഴും ഹനുമാനല്ല, അത് ദാസ്യത്തിൽ ആരാണ്? അപ്പൊ ഹനുമാൻ. പിന്നെ സഖ്യം, കൂട്ടുകാരൻ ആരായിട്ടാണ്? കൂട്ടുകാരനായിട്ട് അർജുനൻ. സഖ്യം ആരാണ്? അപ്പൊ അർജുനൻ. പിന്നെ ആത്മനിവേദനം, എല്ലാം ഭഗവാന് സമർപ്പിച്ചത് ആരാണ്? മഹാബലി ചക്രവർത്തി. ബലി ചക്രവർത്തി എന്താ ചെയ്തത്? വാമനാവതാരമായിട്ട് വന്നപ്പോ അല്ലെ, അപ്പൊ എല്ലാതും ഭഗവാന് സമർപ്പിച്ചു. ആത്മസമർപ്പണം, ആത്മനിവേദനം. ആരാണ്? ബലി മഹാരാജാവ്. ഇപ്പൊ മനസ്സിലായോ? കുറെ മനസ്സിലായി. ഇപ്പൊ ഉദാഹരണം കിട്ടിയപ്പോ മനസ്സിലായി. ഹരേ കൃഷ്ണ. അപ്പോ ഇതാണ് നവവിധ ഭക്തി. ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. നവവിധ ഭക്തി മുന്നിലോട്ട് പോകുമ്പോഴും കുറെ ഇങ്ങനെ വന്നോണ്ടിരിക്കും. മാതാജി അക്രൂരന്റെ അത് ഒന്നും കൂടെ പറയണം. അർച്ചനം വന്നിട്ട് പൃഥു മഹാരാജാവ്.
അതിന്റെ താഴെ വന്നിട്ട് അക്രൂരന്റെ അത് ഒന്നും കൂടെ പറഞ്ഞ. വന്ദനം അക്രൂരൻ. എന്താ? വന്ദനം അക്രൂരൻ. ആ ആ ആ ഓക്കെ, ക്ലിയർ ആയി. നവവിധ ഭക്തി ഇത് നമ്മൾ ഇനി പഠിക്കുമ്പോ ഭഗവത്ഗീതയിൽ അടുത്ത പുസ്തകങ്ങളിലൊക്കെ ഇത് വന്നുകൊണ്ടിരിക്കും നവവിധ ഭക്തി. അപ്പൊ നവവിധ ഭക്തി എന്ന് പറയുമ്പോൾ നമുക്ക് ഇത്രയും ഓർമ്മയുണ്ടാവണം. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം എന്ന് നമുക്ക് പറയാൻ കിട്ടുന്നത് എപ്പോഴും ഓർമ്മയുണ്ടാവണം. അപ്പൊ ഇവിടെ ഇനി ശ്രവണത്തെ കുറിച്ച് പറയാണല്ലേ. അപ്പൊ ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ശൃണു താം സോകഥാം കൃഷ്ണ പുണ്യ ശ്രവണ കീർത്തന ഹൃദ്യന്തസ്തഹ്യ ഭദ്രാണി വിധുനോതി സുഹൃത്സതാം നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതയുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യകർമ്മം അത്രേ. അപ്പൊ കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും എന്താണ്? ഒരു പുണ്യകർമ്മമാണ്. രണ്ടും പുണ്യമാണ്. ഭഗവാനെ കുറിച്ച് ഇപ്പൊ നമ്മൾ ഈ ക്ലാസ്സുകൾ കേൾക്കുന്നതും ഭാഗവതം കേൾക്കുന്നതും എല്ലാം എന്താണ്? ശരിക്കും ഇതൊക്കെ സേവനാണ്. ഈ സമയത്ത് നമുക്ക് വേറെ ഒന്നുകിൽ കിടന്ന് ഉറങ്ങിക്കൂടെ നമുക്ക്, അതല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും വായിച്ചുകൂടെ? പക്ഷെ എന്നിട്ടും നമ്മൾ അതെല്ലാം വേണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയാനിരിക്കണമെങ്കിൽ എന്താണ്? അത് നമ്മൾ ചെയ്യുന്ന സേവനമാണ്. ഭഗവാന് ചെയ്യുന്ന ഒരു സേവനമാണ് അതൊക്കെ. അപ്പോ ഇതൊക്കെ പുണ്യകർമ്മമാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാ ശ്രവണത്തിൽ ഏർപ്പെടുന്ന ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ താനെ വളർന്നു വരും. അപ്പോ ഭഗവാൻ എന്നും നമ്മൾ ഭഗവാന്റെ കഥകൾ കേൾക്കുകയാണെങ്കിൽ എന്താണ്? ഭഗവാൻ നമ്മളെ ഒരു സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാ ശ്രവണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തനെ എന്ത് ചെയ്യാണ്? പവിത്രീകരിക്കും. അപ്പൊ ഓട്ടോ സെറ്റാണ് അത്. നമ്മൾ എന്നും ഭാഗവതം അല്ലെങ്കിൽ ഭഗവത്ഗീത നമ്മൾ ഇതെന്നും ശ്രവിച്ചുകൊണ്ടിരുന്നാൽ എന്താ സംഭവിക്കുന്നത്? നമ്മളെ ഭഗവാൻ പവിത്രീകരിക്കുകയും നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന അതീന്ദ്രിയ ജ്ഞാനത്തിൽ നമ്മളെ ഉണർത്തുകയും ചെയ്യും. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യത്തതി സിദ്ധയേ യഥാ താമപി സിദ്ധാനാം കശ്ചിൻ മാം വേദ്യ തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിൽ ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ ആയിരക്കണക്കിന് ആളുകളില് ചിലപ്പോൾ പൂർണ്ണത നേടാനായിട്ട് കുറെ പേര് ഉദ്യമിക്കാം. ചിലപ്പോ ഒരാൾ പൂർണ്ണത നേടാനായിട്ട് ഉദ്യമിച്ചേക്കാം. ആയിരക്കണക്കിന് ആളുകളിൽ ഒരാൾക്ക് പൂർണ്ണത നേടാനായിട്ട് ശ്രമിക്കാം. അങ്ങനെ പൂർണ്ണത നേടിയ 1000 പേരുണ്ടെന്ന് നോക്കി, അതില് എല്ലാവർക്കും എന്തിനു ചെയ്യാം? അതിലും ഒരാൾക്കോ അല്ലെങ്കിൽ ഒന്നിലേറെ പേർക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ പൂർണ്ണത നേടിയിട്ട് ആയിരക്കണക്കിന് ആളുകൾ പൂർണ്ണത നേടാൻ വരാം. അങ്ങനെ ആ പൂർണ്ണത നേടിയവർ 1000 പേരുണ്ടെങ്കിൽ അതിലും ചിലപ്പോ ഒരാൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നുണ്ടാവുള്ളൂ, അല്ലാതെ എല്ലാവർക്കും സാധിക്കില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? അതും വളരെ അപൂർവമായിട്ടേ പറ്റുള്ളൂ. എന്നിവിടെ പറയണത് ആയിരക്കണക്കിന് ആളുകളില് പൂർണ്ണത നേടാനായിട്ട് കുറെ പേര് ശ്രമിക്കും. ഇപ്പൊ നമ്മള് മാരത്തോൺ ചെയ്യുന്ന പോലെ അല്ലെ, ഒരാളെ വിജയിക്കുള്ളൂ. അതേപോലെ തന്നെ അങ്ങനെ പൂർണ്ണത നേടിയവരില് ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അങ്ങനെ പൂർണ്ണത നേടിയാൽ തന്നെ അവർക്കും ഒന്നിലേറെ പേർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കണമെന്നില്ല. ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. കൃഷ്ണനാണ് പരമപുരുഷനായ ഭഗവാൻ. സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപൂമാനായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. ഇപ്പൊ ഭഗവാൻ കൃഷ്ണനാണെന്ത്? പരംപുരുഷനായ ഭഗവാൻ. സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപൂമാനായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. ഭക്തിയില്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതെന്ന് അവർ ഉദ്ഘോഷിക്കും. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയുകയില്ല. ഭക്തി മാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിന് വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു? അപ്പൊ ഭക്തി ഇല്ലാത്തവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട്
ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത്. ഭക്തി ഇല്ലാത്തവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി ഇത്രയും എളുപ്പമുള്ളതാണെന്ന് ആരും ചിന്തിക്കും, അവർ ഉദ്ഘോഷിക്കും. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാനായിട്ട് എന്താണ് പറഞ്ഞത്, ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയുന്നത്. കാരണം വാസ്തവത്തിൽ ഭക്തിമാർഗം ഒട്ടും എളുപ്പമുള്ളതല്ല. പക്ഷെ ഭക്തി ഇല്ലാത്തവരെന്താണ് ചിന്തിക്കുന്നത്, അവരെ വിചാരം ഭക്തി ഭയങ്കര എളുപ്പമാണ്. ഇപ്പൊ നമുക്ക് ഇത് കൂടുതൽ പഠിക്കും തോറും നമുക്ക് എന്ത് മനസ്സിലാകും, എളുപ്പത്തിൽ സാധിക്കുന്ന കാര്യമല്ല ഭക്തി എന്നുള്ള നമുക്ക് മനസ്സിലാകും. നമ്മൾ ആരും ഭക്തന്മാരല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. നമ്മൾ ഇതിലേക്ക് ഇറങ്ങും തോറും നമുക്ക് മനസ്സിലാകുക എന്താണ്, ഭക്തി എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളതല്ല. നമ്മളാരും ഭക്തന്മാരല്ല, നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നവരാണ് നമുക്ക് മനസ്സിലാവും. പക്ഷെ അറിയാത്തവരുടെ വിചാരം എന്താണ്, ഭക്തിമാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ സാധിക്കാനായിട്ട് ഉള്ളൊരു കാര്യമാണെന്നാണ് ഇതിനെക്കുറിച്ച് അറിയാത്തവര് ചിന്തിക്കുന്നത്. ഇനി ഭഗവാനെ കുറിച്ച് പറയാം. എന്തൊക്കെയാ പറയുന്നത് ഇവിടെ? ഭഗവാനെ കുറിച്ചല്ല, ഭൗതിക പ്രകൃതിയെ കുറിച്ച് പറയാം അല്ലെ. അപ്പൊ ഭൂമിരാപനലോ വായു ഖമ്മനോ ബുദ്ധിരേവച അഹങ്കാര ഇതി യമ്മേ ഭിന്നാ പ്രകൃതിരഷ്ടഥ. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യ, അഹങ്കാരം, ഇങ്ങനെ 8 എണ്ണം അടങ്ങിയതാണ്. ഇവിടെ പറഞ്ഞതാണ് ഭഗവാന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതിയിൽ എന്തൊക്കെയാണുള്ളത്. ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ബുദ്ധി, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഇത് 8 എണ്ണം അടങ്ങിയതാണ് എന്ത്, ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഭൗതിക പ്രകൃതിയില് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, മിഥ്യാഹങ്കാരം, ഈ 8 എണ്ണം അടങ്ങിയതാണ് ഭഗവാന്റെ ഈ പറയുന്ന ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഭൗതിക ലോകം, ഇതിന്റെ സകല പ്രവർത്തനങ്ങളും നടക്കുന്നത് എങ്ങനെയാണ്, ഭഗവാന്റെ രൂപവിസ്തരണങ്ങളായിട്ടുള്ള വിഷ്ണുമൂർത്തിയുടെ ആഭിമുഖ്യത്തിലാണ് എന്ത് നടക്കുന്നത്, ഈ ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. എങ്ങനെയാണ് ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്, അവിടുത്തെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എങ്ങനെയാണ്, ഭഗവാന്റെ വിഷ്ണുമൂർത്തി, ഭഗവാന്റെ അവതാരങ്ങൾ, ഭഗവാന്റെ വിഷ്ണുമൂർത്തി, അത് രൂപവിസ്തരണങ്ങളായിട്ടുള്ള വിഷ്ണുമൂർത്തിയുടെ ആഭിമുഖ്യത്തിലാണ് എന്ത് നടക്കുന്നത്, ഈ പ്രകൃതിയുടെ ഭൗതിക പ്രകൃതിയിലെ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. ആ വിഷ്ണുമൂർത്തികളാണ് നമ്മൾ ഈ ഭൗതിക പ്രകൃതിയുടെ ആവിർഭാവത്തിന് കാരണം. ഭഗവാന്റെ വിസ്തരണമായിട്ടുള്ള പുരുഷാവതാരങ്ങൾ അതാണ് പറയുന്നത്. ഏതൊക്കെയാണ്? 3 പുരുഷാവതാരങ്ങളാണുള്ളത്. ഭഗവാന്റെ അവതാരങ്ങൾ 6 തരത്തിലായിട്ട് നമുക്ക് തിരിക്കാം. ഭഗവാന്റെ പുരുഷാവതാരം, മന്വന്തരാവതാരം, യുഗാവതാരം, പിന്നെന്താണ് ശക്തിയാവേശാവതാരം, ലീലാവതാരം, ഗുണാവതാരം. അതില് ഇപ്പൊ നമ്മൾ പറയുന്നത് പുരുഷാവതാരത്തെ കുറിച്ചാണ്. അപ്പൊ ഈ ഭൗതിക പ്രകൃതി നമ്മൾ പറഞ്ഞതിന്റെ പ്രവർത്തനങ്ങളെല്ലാം ഭഗവാന്റെ രൂപവിസ്തരണങ്ങളായിട്ടുള്ള 3 വിഷ്ണുമൂർത്തികളുടെ ആഭിമുഖ്യത്തിലാണ് നടക്കുന്നതെന്ന്. ആ 3 വിഷ്ണുമൂർത്തികളെ കുറിച്ചാണ് പറയുന്നത്. അത് ആദ്യത്തേതാണ് ഏത് പറയുന്നത്, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്ന വിഷ്ണുമൂർത്തി, കാരണ ഉദകശായി വിഷ്ണു. ഭഗവാന്റെ രൂപവിസ്തരണമാണത് 3 വിഷ്ണുമൂർത്തികള്. ആദ്യത്തേത് പറയുന്നത് കാരണോദകശായി വിഷ്ണു, അതായത് സമഗ്ര പ്രപഞ്ചത്തെയും സൃഷ്ടിക്കുന്നത് ആരാണ്, എല്ലാത്തിനും കാരണമാകുന്നതാണ് ആര്, കാരണ ഉദകശായി വിഷ്ണു. കാരണോദകശായി വിഷ്ണു എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിന്റെ എന്താണ് സൃഷ്ടിക്ക് കാരണമാകുന്നതാണ് കാരണോദകശായി വിഷ്ണു. ഇനി രണ്ടാമത്തെ എന്താണ്, പ്രപഞ്ചം സൃഷ്ടിച്ചു കഴിഞ്ഞു. അടുത്തത് പറഞ്ഞത് ഗർഭോദകശായി വിഷ്ണു. ഗർഭോദകശായി വിഷ്ണു എന്ന് പറഞ്ഞാല് ഗർഭ ഉദകശായി വിഷ്ണു. ഈ പ്രപഞ്ചം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ആ പ്രപഞ്ചത്തിന്റെ ഓരോ പ്രപഞ്ചത്തിലും പോകാണ് ഭഗവാൻ ഗർഭോദകശായി വിഷ്ണുവായിട്ട് ഓരോ പ്രപഞ്ചത്തിലും പോകാണ്. അപ്പൊ അതാണ് രണ്ടാമത്തെ വിഷ്ണുമൂർത്തി രൂപമായിട്ടുള്ളത് ഗർഭോദകശായി വിഷ്ണു എന്ന് പറയുന്നത്. ആ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിലാണ് താമരത്തണ്ടുമെന്നാണ് താമര വിരിഞ്ഞ് താമരയിൽ ആരിയിരിക്കുന്നത്, ആ താമരയില് ബ്രഹ്മാവിരിക്കുന്നത്. മൂന്നാമത്തെ വിഷ്ണുമൂർത്തിയാണ് ഇത് ക്ഷീരോദകശായി വിഷ്ണു. ഈ ക്ഷീരോദകശായി വിഷ്ണു എന്ന് പറഞ്ഞ പാൽക്കടലില് വസിക്കുന്ന വിഷ്ണു മൂർത്തി ആണ് ക്ഷീരോദകശായി വിഷ്ണു. ഈ ക്ഷീരോദകശായി വിഷ്ണുവാണ് നമ്മുടെ ഉള്ളില് പരമാത്മ രൂപത്തിൽ ഭഗവാൻ ഉണ്ടെന്ന് പറഞ്ഞു. ശംഖചക്ര കഥാ പത്മത്തോടു കൂടിയ ഭഗവാൻ പരമാത്മ രൂപത്തില് നമ്മുടെ ഒക്കെ ഹൃദയത്തിൽ ഇരിക്കുന്നുണ്ട് പറഞ്ഞു. അപ്പൊ ഈ വിഷ്ണുമൂർത്തിയാണ് ഏത്, ക്ഷീരോദകശായി വിഷ്ണു. അപ്പൊ നമ്മുടെ ഉള്ളിലിരിക്കുന്ന വിഷ്ണു മൂർത്തി ഭാവം ഏതാണ്, ഭഗവാന്റെ ഭഗവാൻ ഇരിക്കുന്നു പറഞ്ഞ പരമാത്മാവായിട്ട് ഇരിക്കുന്നത് ആരാണ്, ഭഗവാന്റെ ഏത് മൂർത്തിയാണ്, ക്ഷീരോദകശായി. ക്ഷീരം എന്ന് വെച്ചാൽ എന്താണ്, പാല് അല്ലെ.
പാൽക്കടലിൽ വസിക്കുന്ന വിഷ്ണുമൂർത്തി. ക്ഷീരോദകശായി വിഷ്ണുവാണ് നമ്മുടെയൊക്കെ ഉള്ളില്, നമ്മുടെയൊക്കെ ഹൃദയത്തില് പരമാത്മാവായിട്ടിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ വിസ്തരണങ്ങളാണ്, രൂപവിസ്തരണങ്ങളാണ് 3 വിഷ്ണുമൂർത്തികള്. ഒന്ന് ഫസ്റ്റത്തെ വരുന്നത് കാരണോദകശായി വിഷ്ണു, രണ്ടാമത്തെ വരുന്നത് ഗർഭോദകശായി വിഷ്ണു, മൂന്നാമത്തെ വരുന്നത് ക്ഷീരോദകശായി വിഷ്ണു. ഈ പ്രപഞ്ചം സൃഷ്ടിക്കുന്നത് ആരാണ്? കാരണമാകുന്നത് കാരണോദകശായി വിഷ്ണു. ഓരോ പ്രപഞ്ചത്തിലും ഉൾപൂകുന്നത്, ആ ഒരു പ്രപഞ്ചത്തിനുള്ളിലും പ്രവേശിക്കുന്നതാണ് രണ്ടാമത്തെ വിഷ്ണുമൂർത്തിയായിട്ടുള്ള ഗർഭോദകശായി വിഷ്ണു. ആ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് വരുന്ന താമരയിലാണ് ആരിയ്ക്കുന്നത്? ബ്രഹ്മാവ് ഇരിക്കുന്നത്. മൂന്നാമത്തെ വിഷ്ണുമൂർത്തിയാണ് ഏത്? ക്ഷീരോദകശായി വിഷ്ണു. ഈ ക്ഷീരോദകശായി വിഷ്ണു എവിടെയാണ് ഇരിക്കുന്നത്? നമ്മുടെ ഹൃദയത്തില്, പരമാത്മാ രൂപത്തില് നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കുന്നതാണ് ആര്? ക്ഷീരോദകശായി വിഷ്ണു. മനസ്സിലായോ ഞാൻ ഈ പറഞ്ഞത്? മനസ്സിലായി. ഹരേ കൃഷ്ണ. അപ്പൊ 3 ഇത് ഇനി നമ്മൾ നാളെ മറ്റന്നാൾ നോക്കിയിട്ട് ഒരു അധ്യായത്തിലും കൂടി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ചാർട്ടും കൂടി കാണാം. അപ്പൊ ഇത്തിരി കൂടി ക്ലിയർ ആവും നിങ്ങൾക്ക്. അപ്പൊ അപരേയമിതസ്തന്യം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂത മഹാബാഹോ യേദം ധാര്യതേ ജഗത്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. എന്താണ് ആ ശക്തി? താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പൊ ഇനി പറയാണ്, ഭഗവാനോട് പറഞ്ഞെന്താണ്? ഭഗവാൻ പറഞ്ഞെന്താണ്? ഇത് എന്റെ ഏത് ശക്തിയാണ്? അധമശക്തിയാണ് ഇപ്പൊ പറഞ്ഞത്. ഇനി ആ അധമശക്തിയെ മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടി എനിക്കുണ്ടെന്ന് പറഞ്ഞപ്പോ ഇപ്പൊ മഹാബാഹുവായ അർജുന, എനിക്ക് ഇത് കൂടാതെ വേറൊരു ഉത്കൃഷ്ട ശക്തിയുണ്ട്. അതേതാണ്? താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന എന്താണത്? ജീവഗണങ്ങള്, ജീവാത്മാക്കളാണ് ഭഗവാന്റെ ഉത്കൃഷ്ടമായ ശക്തി എന്ന് ഭഗവാനോട് പറയാണ്. അപ്പൊ ഭഗവാന്റെ അധമ ശക്തിയാണ് ഏത്? ഭൗതിക പ്രകൃതി. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ് ഏത്? ജീവഗണങ്ങള്, ജീവാത്മാക്കൾ. എത്ര തരം ജീവാത്മാക്കളുണ്ട്? ജീവാത്മാക്കൾ എത്ര തരം ഉള്ളത്? മറന്നോ? 84 ലക്ഷം. എത്രയാണ്? 84 ലക്ഷം. 84 ലക്ഷം ജീവാത്മാക്കളുണ്ട്. ഇതൊക്കെ ഓർത്തു പോയിക്കോളൂ കേട്ടോ. കാരണം ഇതൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു പോകുമ്പോ നമുക്കത് കിട്ടും. പിന്നെ 84 ലക്ഷം ജീവാത്മാക്കളുണ്ട്. ആ 84 ലക്ഷം ജീവാത്മാക്കളില് ഭഗവാന്റെ എന്താ പറഞ്ഞത്? ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ് ജീവാത്മാക്കള്. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ്. ഭൗതിക പ്രകൃതി ഭഗവാന്റെ അധമ ശക്തിയാണ്. മനസ്സിലായല്ലപ്പ? ഉത്കൃഷ്ട ശക്തി ഏതാണ്? ജീവഗണങ്ങളാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത്. ഇനി ഇവിടെ എന്താ പറയണത്? മത്താ പലതരം നാന്യാത് കിഞ്ചദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഭഗവാൻ പറഞ്ഞത്, ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനനോട്, ഇന്ന് എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അല്ലെ? മുത്തുകള് നൂലിന്മേൽ എങ്ങനെയാണ് നമ്മൾ പറഞ്ഞ? നല്ല അടുക്കി വെച്ചിരിക്കുന്ന പോലെ. ആ നൂല് നമ്മൾ കാണുന്നില്ല. ആ നൂലില് മുത്ത് കോർത്തു കഴിഞ്ഞാൽ എന്താണ്? ആ മുത്തേ കാണുന്നുള്ളൂ, നൂല് കാണുന്നില്ല നമ്മള്. പക്ഷെ നമുക്ക് തോന്നുന്നത് എന്താണ്? നല്ല ഭംഗിയിൽ അത് അടുക്കി വെച്ചിരിക്കുന്ന പോലെ തോന്നും. അതേപോലെ തന്നെ ഭഗവാൻ എന്താ പറയണത്? അതേപോലെ സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. എല്ലാതും ഭഗവാനില് ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണെന്ന് ഭഗവാൻ പറയാണ്. ഇനി ഭഗവാന്റെ വൈദഗ്ധ്യങ്ങളെ കുറിച്ച് പറയാണ്. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യോഹോ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. ഇനി എന്താ പറയണത്? ഭഗവാൻ പറയണ, ഭഗവാനെ എപ്പോഴും നമ്മളോട് പറഞ്ഞു, ഭഗവാൻ എപ്പോഴും ഓർക്കണം എന്നല്ല ഇത്രയും നേരം പറഞ്ഞത്. അപ്പൊ അതിനുള്ളൊരു വഴികൾ പറഞ്ഞുതരാണ് ഭഗവാൻ എവിടെ എങ്ങനെ എന്തിലൊക്കെ കാണാൻ സാധിക്കുന്നു. ഹേ കുന്തി പുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. ഭഗവാൻ പറയാണ്, ജലത്തിന്റെ രസം, ജലത്തിന് ആ രസം നൽകുന്ന അതിൻ്റെ ആ ഒരു ക്രിയാത്മകത്വം, ആ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് ഭഗവാനാണ്. പിന്നെ സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം ഭഗവാനാണ്. വേദമന്ത്രങ്ങളിലെ പ്രണവം അത് ഭഗവാനാണ്. ആകാശത്തിലെ ശബ്ദം, പുരുഷന്റെ പൗരുഷം, ഇതൊക്കെ ആരെ പ്രതിനിധീകരിക്കുന്നതാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ് എന്ന് ഭഗവാൻ പറയാണ്. അപ്പോ എന്താണ്? ജലത്തിന്റെ രസം, സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം,
വേദമന്ത്രങ്ങളിലെ പ്രണവം, ആകാശത്തിലെ ശബ്ദം, പുരുഷന്റെ പൗരുഷം. ഇതൊക്കെ ആരെ പ്രതിനിധീകരിക്കാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കാണെന്ന് ഭഗവാൻ പറയണം. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്ത് ഓർമ്മ വരും? ഭഗവാനെ ഓർമ്മ വരും. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറയാണ് എങ്ങനെയാണ് ഞാൻ ഈ ഭൗതിക ലോകത്തിൽ നിറഞ്ഞു നിൽക്കുന്നതെന്ന്. അപ്പൊ വെള്ളത്തിന്റെ ആ രസം, ടേസ്റ്റ്, അതിന്റെ ഒരു നമുക്ക് വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് ഭഗവാനാണ്. പിന്നെന്താണ്? സൂര്യചന്ദ്രന്റെ ആ പ്രകാശം ഭഗവാനാണ്. വേദമന്ത്രങ്ങളില് പ്രണവം, അത് ഭഗവാനാണ്. ഓംകാരം അല്ലെ, ഓം എന്ന ഭഗവാനെ സംബോധന ചെയ്യുന്നതിന് ഉപയോഗിക്കുന്നതാണ് എന്ത്? പ്രണവം, അതീന്ദ്രിയനാദം, ഓം എന്ന് പറയുന്നത്. നമ്മള് ഓം നമഃശിവായ അല്ലെ പറയുന്നത്. ആ ഓം എന്ന് പറയുന്നത് ആരെ പ്രതിനിധീകരിക്കുന്നതാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുകയാണ്. വേദമന്ത്രങ്ങളിലെ പ്രണവം, ആ ഓം എന്ന് പറയുന്ന നാദം, അത് ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ആകാശത്തിലെ ശബ്ദം, പുരുഷന്റെ പൗരുഷം, ഇതൊക്കെ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പിന്നെന്താണ്? ബീജമാം സർവഭൂതാനാം വിദ്ധി പാർത്ഥാസനാഥനം ബുദ്ധിർ ബുദ്ധിമതാമസ്മി തേജസ്തേജിസാമഹം. ഹേ കുന്തി പുത്ര, സർവ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെ. അപ്പൊ എന്താ പറഞ്ഞത്? സർവ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിശക്തി, തേജസ്വികളുടെ തേജസ് ഒക്കെ ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. എല്ലാ ജീവജാലങ്ങൾക്കും, സർവ ജീവജാലങ്ങൾക്കും ആദി ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഭഗവാനാണ്. പിന്നെ ബുദ്ധിമാന്മാരുടെ ബുദ്ധി ഭഗവാനാണ്. ശക്തി, അവരുടെ ശക്തിയും പിന്നെ തേജസ്വികളുടെ തേജസ്സും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയണം. അപ്പൊ ബുദ്ധിമാന്മാർക്ക് ആ ബുദ്ധി കിട്ടുന്നത്, പിന്നെ തേജസ്വികൾക്ക് തേജസ് കിട്ടുന്നത്, ഇതൊക്കെ ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയാണ്. യേ ചൈവ സ്വാത്വികാ ഭാവ രാജസാസ്താമസാശ്ചയേ മത്ത ഏവേദി താൻ വിത്തി നാത്വഹം തേഷു തേ മയി. സ്വാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. അപ്പൊ സാത്വികമായിട്ടുള്ളതും രാജസികമായിട്ടുള്ളതും താമസികങ്ങളുമായിട്ടുള്ള എല്ലാ അവസ്ഥകളും എങ്ങനെയാണ്? എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. അപ്പൊ ഒരർത്ഥത്തിൽ എല്ലാതും ഞാൻ തന്നെയാണ്. എങ്കിലും ഞാൻ അവയിൽ അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നത്. ഭഗവാൻ ഇതിനെല്ലാം അതീതനാണെന്നാണ് പറയുന്നത്. ഈ സാത്വികങ്ങളും രാജസികങ്ങളും താമസികളുമായിട്ടുള്ള എല്ലാ അവസ്ഥകളും ആരിൽ നിന്ന് വരുന്നതാണ്? ഭഗവാന്റെ ശക്തിയിൽ നിന്ന് വരുന്നതാണ്. ഇപ്പൊ രജോ ഗുണം, തമോ ഗുണം, സത്വഗുണം, അതിന്റെ ഒക്കെ എല്ലാ അവസ്ഥകളും ആരിൽ നിന്നാണ് വരുന്നത്? എല്ലാത്തിന്റെ ഉറവിടം ഭഗവാൻ തന്നെയാണ്. എല്ലാതും ഭഗവാനിൽ തന്നെയാണ് ഉത്ഭവിക്കുന്നത്. എല്ലാത്തിന്റെ ഉറവിടം ഭഗവാൻ തന്നെയാണ്. പക്ഷെ ഭഗവാൻ ഇതിനൊന്നിനും അധീനനല്ല. എങ്ങനെയാണ്? ഭഗവാൻ ഇതിനെല്ലാം, ഈ ഗുണങ്ങൾക്കെല്ലാം അതീതനാണ് ഭഗവാൻ. അപ്പൊ ഭഗവാനെ നമുക്ക് ഗുണാതീതൻ, ഗുണങ്ങൾക്ക് അതീതനായവൻ, ഗുണാതീതൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ദേവേ ഹേഷ്യ ഗുണമയി മമ മായാതുരത്യ മാമേ വയേ പ്രപത്യന്തേ മായാമേതാം തരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുന്നത് അത്ര എളുപ്പത്തിലുള്ള കാര്യമല്ല. പക്ഷെ എങ്ങനെയാണ്? എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക്, ഭഗവാന് വേണ്ടിയിട്ട് സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് എളുപ്പത്തിൽ സാധിക്കും. അല്ലെങ്കിൽ ഭഗവാന്റെ ഈ 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ ഭൗതിക പ്രകൃതിയെ അതിജീവിക്കുക എന്ന് പറയുന്നത് എളുപ്പത്തിലുള്ള, കാരണം ഏതെങ്കിലും ഒരു ഗുണം നമ്മളെ സ്വാധീനിച്ചിരിക്കും. അങ്ങനെ, പക്ഷെ അത് എങ്ങനെയുള്ളവർക്ക് സാധിക്കും കവർ ചെയ്യാനായിട്ട്? ഭഗവാനില് സ്വയം സമർപ്പിച്ചവർക്ക് അത് എളുപ്പത്തിൽ സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് ഈ 3 ഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കില്ല. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേ നരാധമ മായയാ ബഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതഃ. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യ അധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരും നിരീശ്വരരുമായവർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. പിന്നെ ഭഗവാനെ ശരണം പ്രാപിക്കുന്നതും പ്രാപിക്കാത്തതുമായ 4 കൂട്ടരെ കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ പറയുന്നതാണ് ദുഷ്കൃതരായ മൂഢന്മാര്, മനുഷ്യ അധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, പിന്നെന്താണ് നിരീശ്വരരുമായവര്. നിരീശ്വരർ അവരും ആരെ ശരണം പ്രാപിക്കുന്നില്ല? ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ 4 കൂട്ടര്, ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 കൂട്ടരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഏതൊക്കെയാണ്?
ദുഷ്കൃതരായ മൂഢന്മാര്, മനുഷ്യ അധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, നിരീശ്വരരായവർ, ഈ 4 കൂട്ടര് ഭഗവാന് ശരണം പ്രാപിക്കുന്നില്ല. ഒന്നാമത്തത് മൂഢന്മാര്. മൂഢന്മാരെന്ന് പറഞ്ഞാല് ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണ് ആര്? മൂഢന്മാര്. പ്രയത്നത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണം അവർക്ക്. ഭഗവാന് വേണ്ടി അത് സമർപ്പിക്കാൻ അവർ തയ്യാറല്ല. ഇതിനുള്ള ഏറ്റവും മികച്ച ഉദാഹരണമാണ് എന്ത്? കഴുത. അതായത് ഭാരം ചുമക്കാണ് അവര്. എത്രയും ഭാരം ചുമക്കും, അതിന്റെ ഫലം അവർക്ക് സ്വയം അനുഭവിക്കണം. ഭഗവാന് വേണ്ടിയിട്ട് അത് സമർപ്പിക്കാൻ അവർ തയ്യാറല്ല. അങ്ങനെയുള്ളവരാണ് ആര്? മൂഢന്മാര്. രണ്ടാമത്തത് നരാധമന്മാര്. നരന്മാരില് അധമന്മാരായിട്ടുള്ളവര്. അവരെങ്ങനെയാണ്? അവർക്ക് ഭഗവത്ഗീത ശ്രവണം കൊണ്ടൊക്കെ എന്തായിട്ട് മാറാം? ഈ നരാധമന്മാരിൽ മുക്തി നേടാനായിട്ട് സാധിക്കും. പക്ഷെ അവരെന്തിനു തയ്യാറാവില്ല? അത് കേൾക്കാൻ പോലും അവർ തയ്യാറാവില്ല. അങ്ങനെയുള്ളവരാണ് എന്ത്? നരാധമന്മാര്. നരന്മാരില് ഏറ്റവും അധമത്തിലുള്ളവര്, അല്ലെങ്കിൽ ഏറ്റവും താഴ്ന്നുള്ളവരാണ് ആര്? നരാധമന്മാര്. മൂന്നാമത്തത് ദുഷ്കൃതികള്. മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരാണ് ആര്? ഈ പറഞ്ഞ ദുഷ്കൃതികൾ എന്ന് പറയുന്നത്. മായികമായ ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിത ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കും. മായാശക്തി അവരെ വഴിതെറ്റിക്കുകയാൽ അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ മൂന്നാമത്തെ കാറ്റഗറിയാണ് എന്ത്? ദുഷ്കൃതികളായിട്ടുള്ളവര്. മൂന്നാമത്തതാണ് ദുഷ്കൃതികള്. അവരെങ്ങനെ ചെയ്യുന്നത്? അവര് മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയിട്ടുള്ളവരാണ് ആര്? ഈ ദുഷ്കൃതികൾ എന്ന് പറയുന്നത്. അവരെങ്ങനെയാണ് പറയുന്നത്? അവര് ആരൊക്കെയാണ്? തത്വചിന്തകന്മാര്. ഉദാഹരണം നമുക്ക് പറയുകയാണെങ്കിൽ തത്വചിന്തകന്മാര്, കവികള്, സാഹിത്യകാരന്മാര്. അപ്പൊ അവരെന്താണ് വിചാരിക്കുന്നത്? അവർക്ക് എന്തുണ്ടാവും? ആ ജ്ഞാനം, അവർക്ക് ഒരു ജ്ഞാനം അവർക്കുണ്ടാവും അല്ലെ? ആ ജ്ഞാനത്തോട് കൂടിയതാണ് അവര്. മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരാണ് ആര്? ഈ പറഞ്ഞ ദുഷ്കൃതികൾ മുഴുവനും. അപ്പൊ അവരെന്താണ്? ആ മായാശക്തിയില് അവർ വഴിതെറ്റിക്കപ്പെടുകൊണ്ട് അവര് ഭഗവാൻ അനുസരിക്കില്ല ഒരിക്കലും. അങ്ങനെയുള്ളവരാണ് ആര്? മൂന്നാമത്തെ വിഭാഗത്തിലുള്ള ദുഷ്കൃതികള്. നാലാമത്താണ് ആസുര സ്വഭാവികള്. ആസുരം ഭാവമാശ്രിതർ. അത് നാലാമത്തെ കാറ്റഗറിയാണ് ആസുര സ്വഭാവികള്. അവരൊരിക്കലും ആരെ കുറിച്ച് മനസ്സിലാക്കാനേ ശ്രമിക്കുന്നില്ല, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കുന്നില്ല. കാരണം അവരുടെ ജീവിതം തന്നെ അവരെന്തിനു വെച്ചിരിക്കുകയാണ്? ഭഗവാനെ നിന്ദിക്കാൻ വേണ്ടി വെച്ചതായിരിക്കും. കാരണം അവരുടെ രീതിയിൽ എന്താണ്? ഈ ഭൗതിക ലോകത്ത് അല്ലെങ്കിൽ ഇങ്ങനൊരു ലോകത്തില് ഭഗവാൻ അവതരിക്കുന്നുണ്ടെന്നോ ഭഗവാൻ ഉണ്ടെന്നുള്ളത് തന്നെ ആര് വിശ്വസിക്കുന്നില്ല? ഈ ആസുര സ്വഭാവികള് വിശ്വസിക്കുന്നില്ല. അതാണ് 4 കൂട്ടര്. ഭഗവാനെ ഭജിക്കാത്ത 4 കൂട്ടരാണ് നമ്മൾ ഈ കണ്ടത്. മൂഢന്മാര്, നരാധമന്മാര്, ദുഷ്കൃതികള്, ആസുര സ്വഭാവികള്. ഇനി ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടരെ കുറിച്ച് പറയണം. ഇനി ഭജിക്കുന്ന 4 കൂട്ടർ ഏതൊക്കെയാണത്? ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനി ച പരദർശഭ. ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനി ച പരദർശഭ. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പോ 4 കൂട്ടരാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാനെ ഭജിക്കുന്നത്. ആ 4 കൂട്ടർ ഏതൊക്കെയാണ്? ഒന്ന് സുകൃതികളായ 4 കൂട്ടർ. ഒന്ന് ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ദുഃഖിതൻ എപ്പോഴാണ് ഭഗവാനെ ആരാധിക്കുക? ദുഃഖം വരുമ്പോൾ. ധനകാംക്ഷി, ധനം ആഗ്രഹിച്ചുകൊണ്ട്. ജിജ്ഞാസു, എന്തെങ്കിലും അറിയാൻ ആഗ്രഹമുള്ളതുകൊണ്ട്. പിന്നെ പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഈ 4 കൂട്ടരാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാനെ ആരാധിക്കുന്നത്, ഭജിക്കുന്നത്. 4 കൂട്ടര്. അത് ആരൊക്കെയാണെന്നുള്ളത് നമുക്കൊന്നുകൂടി നോക്കാം. ഇവിടെ ഫസ്റ്റത്തെ നമ്മൾ പറഞ്ഞു എന്താണ്? ദുഃഖിതൻ. ദുഃഖം വരുമ്പോ ഭഗവാനെ വിളിക്കുന്നത്. അതില് ഫസ്റ്റത്തെ പിക്ചർ നമ്മൾ കാണുന്നത് ഒരു ആനനെ കാണുന്നുണ്ട് അല്ലെ? അതില് ആ ആനയുടെ കാലും എന്ത് കടിച്ചു കിടക്കുന്നുണ്ട്? മുതല കടിച്ചിട്ടുണ്ട്. ദുഃഖിതൻ എന്ന് പറഞ്ഞാല് ഗജേന്ദ്രനാണ്. ഈ ആന എന്ന് പറയുന്നത് ഗജേന്ദ്രനാണ്. ഗജേന്ദ്ര മോക്ഷം. ഇതൊക്കെ ഭാഗവതത്തിലെ കഥകളാണ്. ഇതൊക്കെ ഗജേന്ദ്ര മോക്ഷം എന്ന് പറഞ്ഞത് ഒരു ശക്തിമാനായിട്ടുള്ള ഒരു ആനയായിരുന്നത്. കുറേ വർഷം എന്താണ് ഭഗവാനെ എന്താണ് ആരാധിച്ച് ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞ ഒരു ആനയായിരുന്നു. ആ ആന ദുഃഖിതന് ഉദാഹരണം പറഞ്ഞാല് തടാകത്തില് ആനത്തലവനാണ്. ആനകള് കുറെ കൂടിയിട്ട് എന്താ പറയാ കുളിക്കാനാ തടാകത്തിൽ വന്നപ്പോ അവിടെ ഈ ആനനെ മുതല പിടിക്കും. ഈ മുതല പിടിച്ചിട്ട് കുറേ ശ്രമിക്കും. ഭയങ്കര ശക്തിയായിട്ടുള്ള ആന, ശക്തിമത്തായിട്ടുള്ള ഒരു ആനയാണ്. പക്ഷെ കുറേ ശ്രമിച്ചിട്ടും എന്താണ് പിടിക്കാൻ സാധിക്കില്ല. അങ്ങനെ ചെയ്ത പുണ്യങ്ങളുടെ ഫലമായിട്ട് ആ സമയത്ത് എന്ത് ബുദ്ധി വരാണ്? ഭഗവാനെ വിളിക്കാനായിട്ട് ഓർമ്മ വരാണ്.
അങ്ങനെ ഭഗവാനെ വിളിക്കുകയാണ്. അങ്ങനെ ഭഗവാൻ വന്നിട്ട് കണ്ടില്ലേ, ഭഗവാൻ വരുന്നത്, ഭഗവാൻ വന്ന് രക്ഷപ്പെടുത്താണ് ചെയ്യുന്നത്. അങ്ങനെ മോക്ഷം കൊടുക്കുന്നുണ്ട്. ആ മുതലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ശാപം കിട്ടിയിട്ട് വന്നൊരു ശാപം കിട്ടിയിട്ട് വന്നൊരു ആരായിരുന്നു മറന്നുപോയിട്ടാ, ശാപം കിട്ടിയിട്ട് വന്നായിരുന്നു. അങ്ങനെ ആ മുതലയ്ക്കും എന്ത് കിട്ടുന്നുണ്ട്, ശാപമോക്ഷം കിട്ടുന്നുണ്ട്. അപ്പൊ ഫസ്റ്റത്തെ അപ്പൊ എന്താണ്, ദുഃഖം വരുമ്പോഴാണ് ആരെ വിളിച്ചത്, ഇവിടെ ഭഗവാനെ വിളിക്കുന്നത്. അപ്പൊ ദുഃഖം വരുമ്പോ ഭഗവാനെ ഭജിക്കുന്നതാണ് ആര്, ദുഃഖിതൻ. പിന്നെ രണ്ടാമത്തത് ദ്രൗപദി. ദ്രൗപദി എന്താണ്, വസ്ത്രാക്ഷേപം നടക്കുന്ന സമയത്തിൽ ഒരാള് രക്ഷിക്കാനായിട്ട് ഇല്ല എന്ന് ഉറപ്പ് വന്നപ്പോ ദ്രൗപദി ആരെ വിളിക്കുകയാണ് ചെയ്തത്, ഭഗവാനെ വിളിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അതായത് നമുക്ക് ദുഃഖം വരുമ്പോ നമ്മൾ ഭഗവാനെ വിളിക്കുക, അത് ചെയ്യുക. അതാണ് ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടരിൽ ഫസ്റ്റ് വരുന്നത് ദുഃഖിതൻ. രണ്ടാമത്തെ വന്നിട്ടുള്ളത് എന്താണ്, രണ്ടാമത്തെ വന്നിട്ട് താഴത്തെ 2 പിക്ചർ പറയുകയാണെങ്കിൽ, രണ്ടാമത്തെ ദുഃഖിതൻ കഴിഞ്ഞിട്ട് നമുക്ക് ധനം ആഗ്രഹിക്കുന്നത് പറയല്, അതില് ധ്രുവകുമാരനാണ് താഴെ കാണുന്നത്. ധ്രുവകുമാരൻ തന്റെ അച്ഛന്റെ മടിയിൽ ഇരിക്കാനായിട്ട് പോകുമ്പോ അച്ഛന്റെ രണ്ടാമത്തെ ഭാര്യ ആ കുട്ടിയെ വഴക്ക് പറയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ വയറ്റിൽ പിറന്നാൽ മാത്രമേ നിനക്ക് അച്ഛന്റെ മടിയിലിരിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ആ കുട്ടി അച്ഛനേക്കാളും വലിയ ആളാകണം. അതായത് അതുകൊണ്ടാണല്ലോ കുട്ടിയാണ്, പിന്നെ അവർക്ക് ഒരു സ്ഥാനം ഇല്ലാത്തത് കൊണ്ടാണല്ലോ ഇത് കേൾക്കേണ്ടി വന്നത്. അപ്പൊ അതുകൊണ്ട് വലിയൊരാളാകണം എന്ന് ചിന്തിച്ചുകൊണ്ട് ഭഗവാൻ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ അതാണ് നമുക്ക് എന്ന് പറയുന്നത് രണ്ടാമത്തെ ധനകാംക്ഷിക്ക് ഉദാഹരണം നമുക്ക് പറയാം. പിന്നെ അടുത്ത പിക്ചറിൽ കാണുന്നത് ശ്രീരാമനായിട്ട് സഖ്യം ചേരുന്നത്. ശ്രീരാമനായിട്ട് ആരാണ് സഖ്യം ചേരുന്നത്, സുഗ്രീവൻ അല്ലെ. സുഗ്രീവൻ ശ്രീരാമനായിട്ട് സഖ്യം ചേരുന്നത്. എന്തിനാണ് ചേരുന്നത്, നഷ്ടപ്പെട്ടു പോയ രാജ്യം തിരിച്ചു കിട്ടാൻ വേണ്ടി, അതായത് ധനത്തിന് വേണ്ടിയിട്ട് തന്നെ. അപ്പൊ ധനകാംക്ഷിക്ക് ഉദാഹരണം നമുക്ക് ആരൊക്കെ കാണാൻ സാധിക്കും, ധ്രുവനെയും കാണാൻ പറ്റും, സുഗ്രീവനെയും കാണാനായിട്ട് സാധിക്കും. പിന്നെ മോളില് പിന്നെ ഒരു പിക്ചർ കാണുന്നുണ്ട്, അതാരാണ്, ജ്ഞാനി. ഈ ചെറിയ പിക്ചർ അത് ജ്ഞാനിയുടെ പിക്ചറാണ്. ആ ജ്ഞാനി എന്ന് പറയുന്നത് ആരാണ്, ജ്ഞാനിക്ക് ഉദാഹരണം, ജ്ഞാനി എന്ന് പറയുമ്പോൾ നമുക്ക് ആരെ പറയാം, ശുകദേവ മഹർഷിയെ പറയാം. ശുകദേവ മഹർഷി ശുഗം എന്നൊരു തത്തയായിരുന്നു. 16 വർഷമാണ് ശുകദേവ മഹർഷി എവിടെ ഇരുന്നത്, അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്നത്. 16 വർഷം. കാരണം ശുകദേവ മഹർഷിയുടെ അച്ഛൻ ആരാണ്, വ്യാസദേവൻ ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നത് കേട്ട് പുറത്ത് എന്ത് മനസ്സിലായി, ഒരു ജ്ഞാനം നേടി. അപ്പൊ പുറത്ത് വന്നു കഴിഞ്ഞാൽ എന്ത് പിടിക്കും, മായ പിടിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ശുകദേവ മഹർഷി എന്ത് ചെയ്തില്ല, പുറത്തേക്കേ വന്നില്ല, അവിടെ തന്നെ 16 വർഷത്തിന് ശേഷം ഭഗവാൻ വന്നിട്ട് ഒരു പ്രോബ്ലം ഉണ്ടാവില്ല വായോ എന്ന് പറയുമ്പോഴാണ് ആര് വരുന്നത്, ശുകദേവ മഹർഷി വരുന്നത്. ശുകദേവ മഹർഷി ജ്ഞാനിക്ക് ഉദാഹരണമാണ്. നമ്മൾ പറഞ്ഞ ജ്ഞാനിക്ക് ഉദാഹരണമാണ് ആര്, ശുകദേവ മഹർഷി. അപ്പൊ ഫസ്റ്റ് ദുഃഖിതന് കണ്ടു, ധനകാംക്ഷി കണ്ടു, ജ്ഞാനി കണ്ടു. ഇനി വന്നിട്ട് ജിജ്ഞാസു, അറിയാനുള്ള ആഗ്രഹം, ജിജ്ഞാസ. അതിന് ഉദാഹരണം ഒന്ന് പരീക്ഷിത്ത് മഹാരാജാവ് 7 ദിവസം കൊണ്ട് ഭാഗവതം മുഴുവനും ശ്രവിക്കാനായിട്ട്. കാരണം എന്തുകൊണ്ടാണ്, 7 ദിവസം കഴിയുമ്പോ തന്നെ എന്താണ്, പാമ്പിന്റെ കടിയേറ്റിട്ട് മരിക്കില്ല, അങ്ങനൊരു ശാപം അദ്ദേഹത്തിന് കിട്ടാണ്. അപ്പൊ ആ 7 ദിവസം കൊണ്ട് മാക്സിമം ഉപയോഗിക്കുക. ഭക്ഷണവും കഴിക്കാതെ വെള്ളം കുടിക്കാതെ ഫുൾ ടൈം ഭഗവാനെ കുറിച്ച് കേൾക്കാൻ മാത്രം ഉപയോഗിച്ച വ്യക്തി. ആണ് എന്ത് പറഞ്ഞത്, ജിജ്ഞാസു. പിന്നെ വന്നിട്ട് നൈമിഷ്യാരണ്യത്തിലെ ഋഷിമാരും ആ ജിജ്ഞാസുവിന് ഉദാഹരണങ്ങൾ. അപ്പൊ 4 എണ്ണം പറയണത്, ഒന്ന് ഫസ്റ്റത്തെ വന്നിട്ട് അതാണ് ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടര് ഭഗവാനെ ഭജിക്കാത്ത 4 കൂട്ടരും നമ്മൾ കണ്ടു. ഇനി എന്താണ് പറഞ്ഞ, ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻമാം പ്രപദ്യതേ വസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്കു ശേഷം ജ്ഞാനവാനവായ വ്യക്തി സർവജ്ഞനാണ്. കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമെന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പൊ അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായിട്ടുള്ള വ്യക്തി എങ്ങനെയാണ്, സർവജ്ഞനാണ്. കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ് എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ജനന മരണങ്ങൾക്ക് ശേഷം, കുറെ ജനന മരണങ്ങൾക്ക് ശേഷമാണ് എന്ത്, ജ്ഞാനവാനായിട്ടുള്ള വ്യക്തി
സർവജ്ഞനാകുന്നത്. എല്ലാത്തിനും കാരണം ആരാണ്? ഭഗവാനാണ് അല്ലെ. എല്ലാ സർവ്വ കാരണങ്ങൾക്കും കാരണമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി അവരെന്ത് ചെയ്യും? ഭഗവാനെ ശരണം പ്രാപിക്കും. അത്തരത്തിലുള്ള മഹാത്മാക്കള് വളരെ വിരളവുമായിരിക്കും. അപ്പൊ ഭഗവാനാണ് എല്ലാത്തിനും കാരണമെന്ന് മനസ്സിലാക്കുന്ന മഹാത്മാക്കള് വളരെ വിരളമാണ്. അടുത്തത് എന്താ പറയുന്നത്? കാമസ്ഥൈസ്ഥൈഹൃതജ്ഞാന പ്രപതന്ത്യായന്യ ദേവതാഹ തം തം നിയമമാസ്ഥായ പ്രകൃത്യാ നിയതാ സ്വയാം. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ഭൗതികമായ ആഗ്രഹങ്ങൾ കൊണ്ട് അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ആരെയാണ് ആരാധിക്കുന്നത്? ദേവന്മാരെയാണ് ആരാധിക്കുന്നത്. നമ്മളെ ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് നമ്മൾ ആരെ ആരാധിക്കാണ്? ദേവന്മാരെ ആരാധിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പ്രത്യേക നിയമങ്ങളും നമ്മളേതായിട്ടുള്ള നിബന്ധനകളൊക്കെ അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മള് ദേവന്മാരെ ആരാധിച്ച് പോകാണ്. പക്ഷെ നമ്മൾ ആരെ ശരണം പ്രാപിക്കുന്നില്ല? ഭഗവാനെ അല്ല, ദേവന്മാരെ ആരാധിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അന്തവത്തു ഫലം തേഷാം തത്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മത്ഭക്തായാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവും അത്രേ. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിലെത്തുന്നു. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവർ എങ്ങനെയുള്ളവരാണെന്നാ പറയുന്നത്? മൂഢന്മാരാണെന്നാ പറയുന്നത്. കാരണം അവർക്ക് കിട്ടുന്ന ഫലവും എങ്ങനെയായിരിക്കും? തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകത്തെത്തും, ഭഗവാന്റെ ഭക്തന്മാരെ ഭഗവാന്റെ ലോകത്തേക്കെത്തും. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിദാനന്ദാവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തനെ സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. ഭഗവാന് പരിമിതിയില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റതാണ്. അപ്പൊ ഭഗവാന്റെ നിന്ന് കിട്ടുന്ന നേട്ടവും അതുപോലെ തന്നെ ആരിൽ നിന്നാണ് പറയുന്നത്? ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും സാധാരണ ദേവ ആരാധകൻ നേട്ടം. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പറഞ്ഞു, ഭഗവാന്റെ വരദാനങ്ങൾക്ക് ഒരിക്കലും എണ്ണമില്ല. ഭഗവാനാണ് എല്ലാവരുടെയും ഉറവിടം, എല്ലാവരുടെ നാഥൻ ഭഗവാനാണെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ ഒന്നിനും എന്തില്ല? ഒന്നിനും ഒരു എണ്ണ ഇല്ല, ശാശ്വതമായിട്ടുള്ളതാണ് എല്ലാ കാര്യങ്ങളും. പക്ഷെ ദേവന്മാരുടെ അങ്ങനെയല്ല. ഭഗവാന്റെ എന്താണ്? ശുദ്ധഭക്തി സച്ചിദാനന്ദയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ എല്ലാ നേട്ടവും അങ്ങനെ തന്നെയാണ്. പക്ഷെ ദേവന്മാരുടെ എങ്ങനെയാണ്? അതൊന്നും അങ്ങനെയല്ല. കാരണം എന്താണ്? ഭഗവാന്റെ സമ്മതത്തോടുകൂടി പെർമിഷനോട് കൂടിയാണ് അവർക്ക് എല്ലാതും ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് ഇതവിടെ പറയണത്, ഒരു സാധാരണ ഒരു ഭക്തന് ദേവന്മാരിൽ നിന്ന് കിട്ടുന്ന നേട്ടത്തിന് പരിമിതിയുണ്ട്. കാരണം ദേവന്മാരൊക്കെ എങ്ങനെയുള്ളവരാണ്? ഭഗവാന്റെ നമ്മള് 29ാമത്തെ ശ്ലോകത്തിൽ 5ാം അധ്യായത്തിൽ കണ്ടെന്താണ്? എല്ലാ ദേവന്മാരുടെയും അധിപനാണ് ഭഗവാൻ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ദേവന്മാരോട് നമ്മൾ എന്തെങ്കിലും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആരുടെ പെർമിഷൻ മേടിച്ചിട്ടാ? ഭഗവാന്റെ അടുത്ത് നിന്ന് പെർമിഷൻ മേടിച്ചിട്ടാണ് നമുക്ക് തരാനായിട്ട് ആർക്ക് സാധിക്കുള്ളൂ? ദേവന്മാർക്ക് സാധിക്കുള്ളൂ. അല്ലാതെ അവരുടെ ഇഷ്ടത്തിന് അവർക്ക് പറയാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ഇവിടെ പറഞ്ഞത്? ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ അതിന് പരിമിതികളുണ്ട്. കാരണം അവർക്ക് തരാൻ പറ്റുന്ന വരദാനങ്ങൾക്ക് എന്തുണ്ട്? പരിമിതി ഉണ്ട്. പക്ഷെ ഭഗവാന്റെ വരദാനങ്ങൾക്ക് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? പരിമിതിയില്ല, അതിന് എണ്ണമില്ല എന്ന് പറയാണ് ഇവിടെ. നാഹം പ്രകാശ സർവസ്യ യോഗമായാസം ആവൃതഃ മൂഢോയം നാഭി ജാനാതി ലോകമാമാജം അവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായി എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അച്ഛനും അവ്യയമാണ് ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. അപ്പൊ ബുദ്ധിയില്ലാത്തവർക്കും അതുപോലെ തന്നെ മൂഢന്മാർക്കൊന്നും ഭഗവാനെ പ്രത്യക്ഷനാവാനായിട്ട് സാധിക്കില്ല. എന്തുകൊണ്ടാണ്? യോഗമായ എന്ന ഭഗവാന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് ഭഗവാനെ മറച്ചു വെക്കുന്നു. തന്മൂലം അച്ഛനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നില്ല. അപ്പൊ ഭഗവാന്റെ അന്തരംഗ ശക്തി എന്ത് ചെയ്യാണ്? ഭഗവാനെ മറച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ അന്തരംഗ ശക്തി എന്ന് പറയുന്നത് രാധാറാണിയാണ് ഉദ്ദേശിക്കുന്നത്. ഭഗവാന്റെ അന്തരംഗ ശക്തി രാധാറാണി, ബഹിരംഗ ശക്തി ദുർഗാദേവി.
അപ്പൊ ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണി ഭഗവാന് ബുദ്ധിയില്ലാത്തവരിൽ നിന്ന് അല്ലെങ്കിൽ മൂഢന്മാരിൽ നിന്ന് മറച്ചു വെക്കുന്ന കൊണ്ട് അവർക്കൊരിക്കലും ആരെ ദർശിക്കാൻ സാധിക്കില്ല, ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ തന്മൂലം അവ്യനാണ് ഭഗവാൻ, അജനാണെന്ന് അവർക്ക് അറിയുമില്ല. വേദഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദാന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. അപ്പൊ എന്താ പറഞ്ഞത്? അർജുനനോട് പറയാണ് ഭഗവാൻ, എനിക്ക് പണ്ടുണ്ടായതും മേലിൽ സംഭവിക്കാൻ പോകുന്നതും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും എനിക്ക് അറിയാനായിട്ട് സാധിക്കും. പിന്നെ എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതമാണ്, കാരണം എല്ലാവരിലും ഭഗവാൻ പരമാത്മാ രൂപത്തിൽ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഭഗവാൻ ആർക്കും അറിയാനായിട്ട് സാധിക്കില്ല. എനിക്ക് എല്ലാവരും അറിയാന്നല്ലാതെ എന്നെ ആർക്കും അറിയാനായിട്ട് സാധിക്കില്ല എന്ന് ഭഗവാൻ പറയാണ്. യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ത്വന്തമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢാവൃത. പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് വ്യാമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ പൂർവ്വജന്മത്തിലും ഈ ജന്മത്തിലൊക്കെ എന്താ പറഞ്ഞത്? പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവര് അവരുടെ പാപഫലങ്ങളൊക്കെ നിർമാർജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് അവർ വിമുക്തരാകും. ദ്വന്ദ്ം എന്ന് വെച്ചാല് ഏതെങ്കിലും ഒന്നിൽ സ്റ്റിക്ക്. അപ്പൊ അങ്ങനെ അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അതിൽ നിന്ന് വിമുക്തരാകാനായിട്ട് സാധിക്കും. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ ഭഗവാന്റെ സേവനത്തില് മുഴുകിക്കൊണ്ടിരിക്കും. സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചെയ്യേവതുഹു പ്രയാണ കാലേ പീച്ചമാം ദേവി ദുർയുക്ത ചേതസഹ. ഭഗവാനെ അറിയുകയും ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് താനെന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ ഭഗവാനെ അറിയുക, ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തണം. എങ്ങനെയാണ് അറിയേണ്ടത്? ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്നറിയുന്നവൻ മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കും. അപ്പൊ എല്ലാത്തിന്റെയും നിയന്താവ് ഭഗവാനാണ്. സർവ ഭൗതിക പ്രപഞ്ചത്തിന്റെ എല്ലാ ദേവന്മാരുടെയും എല്ലാ യജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്നറിയുന്നു കഴിഞ്ഞാല് നമ്മള് എന്താണ് പറയണത്? മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കും എന്ന് ഭഗവാനോട് പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര ബ്രഹ്മാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ക്വസ്റ്റ്യൻസിൽ ഒന്നാമത്തത്, തത്സൃണു എന്ന വാക്കിന്റെ അർത്ഥം എന്നിൽ നിന്ന് കേൾക്കൂ. 3 വിഷ്ണുമൂർത്തിയുടെ രൂപങ്ങൾ ഏതൊക്കെയാണ്? കാരണ ഉദകശായി വിഷ്ണു എന്ന് എഴുതാം ഒന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ കാരണോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു. ഭൗതിക പ്രകൃതിയിലെ അടങ്ങുന്നത്, ഭിന്നമായ ഭൗതിക പ്രകൃതിയിൽ എന്തൊക്കെയുള്ളത്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ഏതാണ്? ഗണങ്ങൾ, ജീവാത്മാക്കള്. 7ാമത്തെ ശ്ലോകത്തിൽ എന്ത് പറഞ്ഞിരിക്കുന്നത്? എന്താണ്? അല്ലേ? ഏഴാമത്തെ ശ്ലോകം. എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല അല്ലെ? മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ എല്ലാം എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്
ഭഗവാൻ പറയുന്നത് മത്ത പരതരം നാണ്യം കിഞ്ചദസ്തി ധനഞ്ജയാമയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഭഗവാനെ ശരണം പ്രാപിക്കാത്തവരാരൊക്കെയാണ്? ദുഷ്കരായ മൂഢന്മാർ മൂഢന്മാർ മൂഢന്മാർ, നരാധന്മാർ, ദുഷ്കൃതികൾ. മായാലഹരി രാജാക്കന്മാര്, ജ്ഞാനത്തിന് കൂടിയവര്. ശരണം പ്രാപിക്കുന്ന 4 കൂട്ടർ ആരൊക്കെയാണ്? ദുഃഖിത പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ജ്ഞാനി. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ദുഃഖിതൻ ഉദാഹരണം ഗജേന്ദ്രൻ. ഗജേന്ദ്രന് പിന്നെ ദ്രൗപദി ഉണ്ടായിരുന്നു ട്ടോ. 23-ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ പറയുന്നത്? ഭഗവാനെ അറിയൂ, ഭഗവാന്റെ ദേവന്മാരെ പ്രാപിക്കുന്നത് മൂഢന്മാരാണ് അല്ലെ? ദേവന്മാരെ പ്രാർത്ഥിച്ചാൽ അതിൽ പരിമിതിയുണ്ട്, ഫലത്തിന് പരിമിതിയുണ്ട്. അതെ, 23-ൽ പറഞ്ഞതാണ് ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരാണ്. അതുകൊണ്ട് കിട്ടുന്ന ഫലവും നമുക്ക് തുച്ഛമായിരിക്കും. കാരണം ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകത്തെത്തും, ഭഗവാനെ ആരാധിക്കുന്നവര് ഭഗവാന്റെ ധാമത്തിലെത്തും. അപ്പൊ പിന്നെ ദേവന്മാർക്ക് തരാൻ പറ്റുന്ന വരദാനങ്ങൾക്ക് എന്തുണ്ട്? പരിമിതിയുണ്ട്. അപ്പൊ അതാണ് 23-ൽ പറയുന്നത്. 30-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? സാത്തിപൂതാദി ദൈവന്മാർ അല്ലെ? എന്താ പറഞ്ഞ 30-ാമത്തേല്? എല്ലാവരുടെയും നിയന്ത്രകനാണ്. എന്നെ അറിയുക, എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം നിലനിർത്തണം. ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും അധിപനാണ് ഞാൻ, എല്ലാത്തിന്റെ നിയന്താവാണ് ഞാൻ എന്ന് മനസ്സിലാക്കുന്നവർക്ക് മരണസമയത്ത് പോലും എന്നെ സ്മരിക്കാനായിട്ട് സാധിക്കും. 4-ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ കിട്ടില്ല. 4-ാമത്തെ ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി